ഹരേ കൃഷ്ണ. സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ പ്രഭുജി. കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഹരേ കൃഷ്ണ മാതാജി. പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭാഗവതുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്പ്രമദമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വര ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവ സാദൈവം സാവധൂതം പരിജനസൈതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേ ശ്രീ വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചകൽപതരൂപേ ച കൃപാസിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമോ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനെ നമസ്തേ സാരസ്വതേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷണ്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരിഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ക്ലിയർ അല്ലേ സൗണ്ട്? ഹരേ കൃഷ്ണ മാതാജി. ക്ലിയർ ആണ് പ്രഭുജി. ഓക്കെ, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഇന്നത്തെ ക്ലാസ് സ്പെഷ്യൽ ക്ലാസ് ആണ്. അപ്പൊ ഈ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ത്രിഗുണങ്ങളും നിർഗുണനായ ഭഗവാനും. ഇന്ന് 1 മണിക്കൂർ ടൈം നമ്മൾ ഇതിലാണ് സ്പെൻഡ് ചെയ്യുന്നത്. കാരണം നമുക്കറിയാം ഭഗവത്ഗീതയിലത്തെ 14ാമത്തെ അധ്യായത്തിന്റെ ബേസ് അനുസരിക്കും ത്രിഗുണങ്ങള് സ്റ്റാർട്ടാണ്. പിന്നെ നിർഗുണൻ എന്ന് പറയുമ്പോൾ ഭഗവാൻ തന്നെ നിർഗുണൻ തന്നെ ഗുണമില്ലാത്തതല്ല. അതിന്റെ മീനിങ് ഭഗവാൻ ഗുണങ്ങൾക്ക് അതീതനാണ്. ഗുണങ്ങളെല്ലാം സൃഷ്ടിച്ചത് ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ അതിലൊരിക്കലും കണക്ട് ആവണില്ല. ഇപ്പൊ ത്രിഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക പ്രകൃതിയാണ്. ഭൗതിക പ്രകൃതി അതും ഭഗവാന്റെ സൃഷ്ടി തന്നെയാണ്. അപ്പൊ ആ ഭൗതിക പ്രകൃതിയിൽ ഉണ്ടായിരിക്കും. ആ ഭൗതിക പ്രകൃതിയിലെ ഗുണങ്ങളാണ് 3 ഗുണം. അതിനെ ശരിക്കും 3ആയിട്ട് തിരിച്ചിരിക്കുകയാണ്. ത്രിഗുണങ്ങൾ, 3 ഗുണങ്ങൾ. അപ്പൊ 3 ഗുണങ്ങള് പ്രകൃതിയുടെ ഒരു സ്വഭാവമാണ്. ആ ഗുണത്തിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് പറയാൻ പോണത്. നിർഗുണൻ എന്ന് പറഞ്ഞത് ഭഗവാന്റെ സൃഷ്ടി. നമുക്കറിയാം ഭഗവാന്റെ സൃഷ്ടിയാണ് എല്ലാതും, എല്ലാ സൃഷ്ടികളും. അപ്പൊ ഭൗതിക പ്രകൃതി തന്നെയും ഭഗവാന്റെ സൃഷ്ടി തന്നെയാണ്. അത് തന്നെ ഭഗവാൻ അതിന്റെ സ്വഭാവത്തെ പറ്റി ഒന്ന് വർണ്ണിച്ചിരിക്കുന്നത് അതിന് ബേസിക് ആയിട്ട് 3ആയിട്ട് തരംതിരിച്ചിരിക്കുന്നതാണ്. ഒന്ന് സത്ത്, രജസ്, തമസ്. അങ്ങനെ 3 ഗുണങ്ങളെ ആയ
ഭൗതിക പ്രകൃതിയിലുണ്ടെന്നും നമ്മളെല്ലാ ജീവാത്മാക്കളും ഇതിനോട് ബന്ധപ്പെട്ടിട്ടാണ് ഇരിക്കണമെന്നാ പറയുന്നത്. അതിന് ത്രിഗുണം. അപ്പൊ അതിൽ നമ്മള് അതീന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ, അതീന്ന് ശരിക്കും മുക്തി എന്ന് പറയുന്നത് ഈ ത്രിഗുണങ്ങളിൽ നിന്ന് നമ്മൾ മുന്നിലേക്ക് പോകുന്നതാണ്. അതായത് നമുക്കറിയാവുന്നത് പോലെ ഭൗതിക പ്രകൃതി, അതിനാൽ 14 ലോകങ്ങളും ശരിക്കും ഭൗതിക പ്രകൃതിയാണ്. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. നമ്മളെ ചിന്താഗതി എന്ന് വിചാരിച്ച സ്വർഗ്ഗലോകം എന്ന് പറഞ്ഞത് നമ്മളെ ആത്മീയ ലോകമാണ്. അല്ല, ആത്മീയ ലോകമല്ല, അത് ഭൗതിക ലോകം തന്നെയാണ്. 14 ലോകങ്ങളും ഭൗതിക ലോകമാണ്. ഈ ഭൗതിക ലോകത്തിൽ നിന്ന് നമുക്ക് വേർപെട്ടാലോ മുക്തി എന്നുള്ള ലെവലിലേക്ക് പോകുള്ളൂ. അവിടുന്ന് തൊട്ടാണ് ശരിക്കും ആത്മീയം തുടങ്ങേണ്ടത്. അതേവരെ നമ്മൾ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാല് അതിൽ വരുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഭൗതിക പ്രകൃതിയിൽ 14 ലോകത്തിലാണെങ്കിലും നമ്മളെ ജീവിതം ഭൗതിക പ്രകൃതി എന്നല്ല, ഭൂലോകം എന്നുള്ള മിഡിലുള്ള പോയിന്റിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. അതിൽ നിന്ന് നമ്മൾ താഴത്തേക്കും പോകും, മുകളിലേക്കും പോകും. നീചജന്മങ്ങളായിട്ട് പിറവെടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും താഴ്ന്ന ലെവലിലേക്ക് പോകും. അതുപോലെ തന്നെ നമ്മൾ സത്വഗുണം ആർജിച്ചു വരുന്നെങ്കിൽ നമ്മൾ മുകളിലേക്ക് ഉയർന്നു പോകും. ആ സത്വഗുണം തീരുമ്പോൾ വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് വരും. അത് കഴിഞ്ഞ് ഭൗതിക ലോകത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രജോ ഗുണമാണ്. ഏറ്റവും കൂടുതൽ ഭൗതിക ലോകത്തിൽ വരുന്നത് രജോ ഗുണമാണ്. അപ്പൊ രജോ ഗുണം സംബന്ധിച്ചിട്ടുള്ള ആൾക്കാരാണ് ഭൗതിക ലോകത്തിൽ തന്നെ പിറവെടുക്കുന്നത്. അതായത് വീണ്ടും ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂലോകത്തിൽ പിറവെടുക്കുന്നത് ശരിക്കും രജോ ഗുണം വരണം. വളരെ നീചമായിട്ടുള്ള ജന്മം, അങ്ങനത്തെ തമസ് ഗുണത്തിലുള്ളവര് താഴത്തെ ഗണങ്ങളിലേക്ക്, അത് ജന്തു ജീവാജാലികൾ, അതുപോലെ തന്നെ അതേ ലെവലിലേക്ക് അവര് താഴ്ന്നു പോകും. അതാണ് ആ 3 സെക്ഷൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ 14 ലോകത്തിനെയും ശരിക്കും അതിന് ത്രിഗുണം എന്ന് പറഞ്ഞ ഭൗതിക ലോകം എന്ന് പറഞ്ഞത് 14 ലോകങ്ങളും ഭൗതിക ലോകത്തിലാണ്. അതിന് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ അതില് സത്വഗുണം എന്ന് പറയുന്നത് നമ്മളെ ഭൂലോകം തൊട്ട് മുകളിലേക്കുള്ള പോർട്ടലിന് സത്വഗുണം, ഭൂലോകവും അതിന്റെ സെന്ററിലുള്ളതും കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുള്ളതൊക്കെ മുഴുവനും നമ്മുടെ രജോ ഗുണ സംബന്ധിച്ച് മറ്റേ ഏറ്റവും താഴോട്ടുള്ളത് തമോ ഗുണ ലെവലിലേക്കാണ് വരുന്നത്. അപ്പൊ നമ്മളെ ജീവിതം അനുസരിച്ച് നമ്മളെ പൂർവ്വജന്മങ്ങളും അല്ലെങ്കിൽ ഈ ജന്മത്തിലെ കർമ്മങ്ങൾ അനുസരിച്ച് നമ്മൾ മുകളിലേക്ക് പോവുകയും അതേപോലെ തന്നെ താഴത്തേക്കും പോവുകയും ചെയ്യും. അതാണ് നമ്മൾ പുനരധി ജനനം പുനരധി മരണം എന്ന് പറയുന്നത്. ഈ സർക്കിളിലാണ് നമ്മൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. നമ്മൾ മുകളിലേക്ക് പോകും, ആ ബ്രഹ്മലോകം വരെ പോവാം, അവിടെ ടച്ച് ചെയ്യും, വീണ്ടും നമ്മൾ താഴത്തേക്ക് പോരും, അത് കഴിഞ്ഞിട്ട് ഏറ്റവും താഴ്ന്നുള്ള ലോകങ്ങളിലേക്ക് വീണ്ടും നമുക്ക് പോവാം. നമ്മൾ അവിടെ പോയി നമ്മൾ അവിടത്തെ കാലം അതിനനുസരിച്ച് എന്ന് പറയുന്നത് നമ്മളെ വിശ്വാസം അനുസരിച്ച് നമ്മളെ ചിന്താഗതി എന്ന് പറഞ്ഞത് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ളത് ഒരാൾക്കും ഒരു പണിഷ്മെന്റും പെർമനന്റ് അല്ല. നീ നരകത്തിൽ പോയി അതോടുകൂടി നിന്റെ എല്ലാവരും ചാപ്റ്റർ ക്ലോസ് ആയിരുന്നല്ല. അവിടെ നിന്ന് ഒരു പണിഷ്മെന്റ് പീരീഡ് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് വീണ്ടും ഉയരാനുള്ള ചാൻസ് ഭഗവാൻ കൊടുക്കണേ. അങ്ങനെ വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് മീൻസ് ഭൂലോക ലോകത്തിലേക്ക് വരുന്നു. അങ്ങനെ മുകളിലേക്ക് ഇത് തിന്നിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഇതിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞാലോ അതിന് ത്രിഗുണങ്ങൾ എന്ന് പറഞ്ഞു. ഈ ത്രിഗുണങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടാലോ ശരിക്കും നമുക്ക് ഭക്തി അല്ലെങ്കിൽ മുക്തി എന്ന ലെവലിലേക്ക് നമ്മൾ ഉയരാൻ പറ്റും. മുക്തിയിൽ നിന്നാണ് ശരിക്കും നമ്മൾ അൾട്ടിമേറ്റ് പോയിന്റ് ഉണ്ടല്ലോ, ബ്രഹ്മലോകം കഴിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് ആ ലെവലിലേക്ക് ചിന്തിച്ചു കൊണ്ടുവന്നാലോ നമുക്ക് ശരിക്കും ആത്മീയ ലോകത്തിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അതിന്റെ അപ്പുറത്താണ് ഭൗതിക ലോകം കഴിഞ്ഞിട്ടുള്ള ലോകമാണ് ശരിക്കും നമ്മളെ ഭഗവാന്റെ ലോകം എന്ന് പറഞ്ഞാൽ. അവിടെ നിന്നാണ് വൈകുണ്ഠ ഗ്രഹങ്ങളും ഗോലോക വൃന്ദാവനവും മധുരയും അങ്ങനെ എല്ലാ കാര്യങ്ങളും അതിന്റെ അപ്പുറത്തുള്ളതാണ്. അത് ഇവൻ ദേവിയുടെ ലോകം ഇതൊക്കെ അതിന്റെ അപ്പുറത്തുള്ളതാണ്. കാരണം ഭൗതിക ലോകമായിട്ട് അതിന്റെ ഡയറക്ഷൻ ഇല്ല. കാരണം ഒക്കെ ഭൗതിക ലോകം എന്ന് പറഞ്ഞത് ദേവന്മാരുടെ ലോകമാണ്. പക്ഷെ നമ്മളെ ജീവാത്മാക്കൾ ഭഗവാനെ വെച്ചിട്ട് എല്ലാ ജീവാത്മാക്കളുടെ ലോകമാണ് ശരിക്കും ഭൗതിക ലോകങ്ങൾ. അപ്പൊ ആ ഭൗതിക ലോകത്തിൽ ഈ 3 ഗുണങ്ങൾ എന്തായാലും ഉണ്ടാവും. ഈ 3 ഗുണങ്ങൾ നമ്മളേക്ക് ആ 3 ഗുണങ്ങൾ അതിക്രമിച്ചു കഴിഞ്ഞാലോ നമുക്ക് ഭഗവാനിൽ എത്താൻ പറ്റുള്ളൂ. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളെ ഗുണങ്ങളാണ് അത് 3 ഗുണങ്ങൾ. 3 ഗുണങ്ങൾ നമ്മൾ ആ ലെവലിലേക്ക് വരണം. അതാണ് ഇതിന്റെ ബേസിക് ആയിട്ട് പറഞ്ഞത്. അപ്പൊ ത്രിഗുണങ്ങള് ഭൗതിക പ്രകൃതിയുടെ പ്രത്യേകത തന്നെയാണ്. അത് ഭഗവാൻ തന്നെ സൃഷ്ടിച്ചതാണ്. അപ്പൊ ഭഗവാൻ സൃഷ്ടിച്ചതാണ് ത്രിഗുണങ്ങൾ. അപ്പൊ ഭഗവാൻ അതിൽ ബാധിക്കില്ല. അതെന്ന് പറഞ്ഞത് നിർഗുണൻ. അതായത് നിർഗുണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുണമില്ലാത്തതെന്നല്ല, ഈ ഗുണങ്ങൾക്ക് ഭഗവാനെ ബാധിക്കില്ല. അതിന്റെ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനാണ് ഇത് സൃഷ്ടിച്ചത്. അതാണ് ഭഗവാന്റെ ലീലകളിൽ വരുന്നതാണ് ഇതെല്ലാതും. നമുക്കറിയാം ഭഗവാൻ
ഭഗവാനിൽ നിന്നാണ് 3 വിഷ്ണുക്കൾ വരുന്നതും ആ 3 വിഷ്ണുവിൽ നിന്നാണ് ശരിക്കും ഗർഭോദായ വിഷ്ണു, അത് ക്ഷീരോദായ വിഷ്ണു, അതുപോലെ തന്നെ കാരണോദായ വിഷ്ണു, ഇങ്ങനെ 3 വിഷ്ണുമാരുണ്ടെന്നും അപ്പൊ അവരൊക്കെ ഇതിൽ വരുന്ന പാർട്ടാണ്. അതിൽ നിന്ന് പിന്നെ നെക്സ്റ്റ് സെക്ഷനിൽ വരുന്നതാണ് പ്രകൃതിയും ലോകങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞിത്രേ ഉള്ളൂ, നമ്മൾ ഭൗതിക ലോകം എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ലോകം മാത്രമല്ല, ആ ലോകം എന്ന് പറയുന്നത് ബ്രഹ്മലോകം തൊട്ട് നമ്മളെ പാതാളം എന്നുള്ള ആ പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റ് അല്ല എല്ലാതും കൂടിയതാണ് ത്രിഗുണം, എല്ലാതും കൂടിയതാണ് ഭൗതിക പ്രകൃതി. അതിൽ നിന്ന് നമുക്ക് മുകളിലേക്ക് വരേണ്ടത്. അവിടെ നിന്ന് തൊട്ടാണ് ശരിക്കും ഭക്തിയുദ്ധ സേവനം സ്റ്റാർട്ട് ചെയ്യണം. അവിടെ നിന്ന് തൊട്ടാണ് ശരിക്കും ഭക്തി തുടങ്ങുന്നത്. നമ്മളെല്ലാവരും ഇപ്പൊ ഭക്തി പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തികൾ, അല്ലാണ്ട് ഭക്തരനല്ല. നമ്മുടെ ഇതിൽ ഭക്തന്മാരുണ്ടാവും, ഞാൻ അവരെ പറ്റിയല്ല സാധാരണ രീതി പറയുന്നത്. നമ്മൾ ജനറൽ ആയിട്ട് പറയുമ്പോൾ നമ്മളെല്ലാവരും ഭക്തി പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തികളാണ്. അതിന് പറഞ്ഞത് നമ്മൾ രജോ ഗുണ തമോ ഗുണ ആണെങ്കിൽ കൂടിയും നമ്മൾ പതുക്കെ അതിലേക്ക് ഉയർത്തണം. കാരണം ഈ ഭൗതിക ലോകത്തിൽ ഏറ്റവും കൂടുതലുള്ളത് രജോ തമോ ഗുണങ്ങളാണ്. അതിൽ തന്നെ ഇപ്പൊ നമ്മളൊരു 100% ആൾക്കാരുണ്ടെങ്കിൽ ഒരു 90% 80% ആൾക്കാർ രജോ ഗുണങ്ങളായിരിക്കും. അതിനൊരു 10% തമോ ഗുണം, 10% സത്വഗുണം, ഏകദേശം ഒരു ജനറലാണ്. അതായത് ഭൗതിക ലോകത്തിൽ ഏറ്റവും കൂടുതലുള്ളത് രജോ തമോ മിശ്രിതമായിട്ടായിരിക്കും ആൾക്കാരായിരിക്കും അതില്. അപ്പൊ അവിടെ നിന്ന് നമ്മൾ ഉയർന്ന് സത്വഗുണത്തിലേക്ക് ഉയർന്ന് സത്വഗുണത്തിൽ നിന്ന് നമ്മള് മുക്തി അല്ലെങ്കിൽ ആ ലെവലിൽ, ആത്മീയ ലെവലിലേക്ക് ഉയർന്നു കഴിഞ്ഞാലാണ് നമ്മള് ശരിക്കും ഭഗവാന്റെ ലോകം, അതെ ഗോലോക വൃന്ദാവന അല്ലെങ്കിൽ വൈകുണ്ഠ ലോകം എത്താൻ പറയുന്നത്. അതിന് ഭഗവാനെ നിങ്ങൾ ത്രിഗുണങ്ങളിൽ അതിക്രമിക്കണം എന്നാണ് ഭഗവാൻ ഇതിൽ പറഞ്ഞു തരുന്നത്. പിന്നെ ഞാൻ ജസ്റ്റ് ജനറൽ ആയിട്ടുള്ള ഏകദേശം ഇത് മനസ്സിലാക്കി വിചാരിക്കുന്നു. ത്രിഗുണങ്ങളും നിർഗുണനായ ഭഗവാൻ. അപ്പൊ ഇത് ഭഗവത്ഗീതയിലെ 14ാമത്തെ അധ്യായത്തിലെ 14ാമത്തെ അധ്യായമാണ് ശരിക്കും. നമുക്കറിയാം ഭഗവത് 18 അധ്യായങ്ങളുണ്ടെന്ന്. അതിന് 18 അധ്യായത്തില് 14ാമത്തെ അധ്യായത്തിലാണ് ശരിക്കും പ്രകൃതിയുടെ ത്രിഗുണങ്ങളും, അതേപോലെ തന്നെ 16ാമത്തെ അധ്യായത്തിലാണ് ദേവാസുര ഭാവങ്ങൾ. അപ്പൊ അസുര സ്വഭാവമുള്ളതും ദേവന്മാരുടെ സ്വഭാവമുള്ളതും. ഈ 2 അധ്യായങ്ങളാണ് ശരിക്കും നമുക്ക് ഇമ്പോർട്ടൻസ് ഉള്ളത്. നമ്മളെ പോലുള്ള വ്യക്തികൾ ശരിക്കും നമുക്ക് മനസ്സിലാക്കേണ്ടത്. നമ്മളെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് സാധാരണ രീതിയിൽ 90% ആൾക്കാരും തമോ രജോ ഗുണങ്ങളുള്ളവരായിരിക്കാം. അപ്പൊ അതിന് നമ്മളെങ്ങനെ സത്വഗുണത്തിലേക്ക് പോവാം? ഒരു സത്വഗുണ വ്യക്തിനെ കാണുമ്പോൾ നമുക്ക് എങ്ങനെ മനസ്സിലാകാം നമുക്ക് എങ്ങനെയാണ് സത്വഗുണം ഉണ്ടെന്ന് അല്ലെങ്കിൽ രജോ ഗുണമാണെന്ന് എങ്ങനെ നമുക്ക് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അതിന് പറഞ്ഞ സത്വഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്യൂരിറ്റി, ഏറ്റവും ഇമ്പോർട്ടന്റ്. അവർക്ക് പ്യൂരിറ്റി ഉണ്ട്, അവർക്ക് ജ്ഞാനം ഉണ്ടായിരിക്കും, അവർക്ക് ഒരുവിധം ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ സാറ്റിസ്ഫൈഡ് ആയിരിക്കും. അവരുടെ ലൈഫ് എപ്പോഴും സാറ്റിസ്ഫൈഡ് ആയിരിക്കും. അവർക്ക് ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും, ആഗ്രഹങ്ങൾ ഇല്ല എന്നല്ല പറഞ്ഞു, അവർക്ക് ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ ആഗ്രഹത്തിനനുസരിച്ച് സാറ്റിസ്ഫാക്ഷൻ അവർക്ക് ഉണ്ടാവും. പക്ഷെ എന്ന് പറഞ്ഞാൽ രജോ ഗുണങ്ങൾ വ്യക്തികൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരിക്കലും ലൈഫിൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല. കാരണം അവരെപ്പോഴും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അവർക്ക് ദുഃഖങ്ങൾ എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും. തമോ ഗുണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമോ ഗുണ പ്രധാനികൾ എന്ന് പറഞ്ഞാൽ ഇവര് ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ ഒന്നും ശ്രമിക്കില്ല. അപ്പൊ അവരുടെ ലൈഫ്, അതായത് നമ്മുടെ രീതിയിൽ പറഞ്ഞു വെച്ചാൽ മദ്യമ ലഹരി അങ്ങനത്തെ കാര്യങ്ങളിലുള്ളവരും നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന നിദ്ര, ഉന്മാദം, ഇങ്ങനെ എല്ലാ ഡയറക്ഷൻസിലുള്ള ആൾക്കാർ വരുമ്പോ അവരെ നമ്മൾ തമോ ഗുണ പ്രധാനികൾ എന്ന് പറയും. അപ്പൊ നമ്മുടെ ലൈഫിൽ തന്നെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നമ്മളറിയാം നമ്മൾ ഏത് ലെവലിൽ എന്നുള്ളതെന്ന്. നമ്മൾ ശ്രദ്ധിച്ചാൽ കഴിയാൻ നമ്മളെ രജോ തമോ ഗുണത്തിലുള്ള ആൾക്കാരാണ് നമുക്ക് തന്നെ മനസ്സിലാവാം. സത്വഗുണത്തിൽ ഇല്ലാത്തവരില്ല എന്നെല്ലാം പറഞ്ഞ് സത്വഗുണത്തിലുള്ളവരുണ്ടാവാം. പക്ഷെ അതിന്റെ ലിമിറ്റ് വളരെ കുറവായിരിക്കും. പക്ഷെ അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഈ ഭഗവത്ഗീതയിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. ഏറ്റവും പ്യൂർ ആയി കഴിഞ്ഞാൽ ഭഗവാന്റെ ലോകം. കാരണം ഭഗവാൻ അത്ര പ്യൂരിഫൈഡ് ആണ്. നമുക്ക് മഴയെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ തുല്യമായിട്ടുള്ള എല്ലാ ഗുണങ്ങളും കിട്ടുന്ന പറയുന്നത്. അപ്പൊ ആ ഗുണങ്ങൾ കിട്ടണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് അത്രയും പ്യൂരിഫിക്കേഷൻ നടക്കണം. അതായത് സത്വഗുണത്തിൽ നിന്ന് ഉയർന്നാലോ ഭഗവാന്റെ, അതായത് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് ഉയർന്നു കഴിഞ്ഞാലോ നമുക്ക് ആ ലെവലിലേക്ക് അയാൾ ഭഗവാന്റെ തുല്യമായിട്ടുള്ള ശക്തി, തുല്യമായി എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയിൽ, നോട്ട് ക്വാണ്ടിറ്റി, ക്വാളിറ്റിയിൽ നമുക്ക് ഭഗവാന്റെ തുല്യമായിട്ടുള്ള ശക്തികൾ കിട്ടും. അതിന് ഉദാഹരണം എന്ന് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു രാജാവിന്റെ കൊട്ടാരത്തിൽ നമ്മള് പല കാര്യങ്ങളും ചെയ്യുന്ന ഒരു പരിചാരകരാണെന്ന് കൂട്ട്. അപ്പൊ പരിചാരകനെ ഡയറക്റ്റ് അപ്പോയിന്റ്മെന്റ് ചെയ്യില്ല. ആ പരിചാരകനെ അപ്പോയിന്റ്മെന്റ് ചെയ്യണമെങ്കിൽ അതിന് കുറെ റൂൾസുകൾ ഉണ്ടാവും. ആ റൂൾസുകളൊക്കെ അയാള് കംപ്ലീറ്റ് ചെയ്ത് ലാസ്റ്റ് ഒരു പരിചാരകന്റെ അല്ലെങ്കിൽ രാജാവിന്റെ തൊട്ടടുത്ത ആളാവുമ്പോൾ എന്താ വ്യക്തിക്ക് എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ രാജാവിന് കിട്ടാവുന്നതിന്റെ അതേപോലെ തന്നെ എല്ലാ
സൗകര്യങ്ങളും നമുക്ക് കിട്ടും. കാരണം അതിന് അതിന്റെ പ്രത്യേകത. നമ്മളിപ്പോ ഇവൻ പ്രൈം മിനിസ്റ്റർ കൂടെ പോകുന്ന സെക്യൂരിറ്റി സ്റ്റാഫ്, ഹൈ ഒഫീഷ്യൽസ്, അവർക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് അവര് വരുമ്പോ തന്നെ ജനങ്ങൾ മാറി നിൽക്കും. കാരണം അത് ഇൻഡയറക്റ്റ് ആയിട്ട് പ്രധാനമന്ത്രി വരുന്നതാണ്, അവരെ സേവനം. അത് തന്നെയാണ് നമ്മൾ ഇതിൽ പറയുന്നത്. നമ്മളെ ക്വാളിറ്റി നമ്മൾ ഡെവലപ്പ് ചെയ്ത് ആയ സത്വഗുണത്തിൽ എത്തിക്കഴിഞ്ഞാലോ നമുക്ക് ഭഗവാനെ സേവിക്കാനുള്ള ശക്തി ഉണ്ടാവുള്ളൂ. അങ്ങനെ ഭഗവാനെ സേവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ തുല്യമായിട്ടുള്ള ശക്തികൾ നമുക്ക് ആ ക്വാളിറ്റി കിട്ടും. അത് പറയുന്നത് ഭഗവാൻ പറഞ്ഞ അങ്ങനെ കഴിഞ്ഞ വ്യക്തി തീർച്ചയായിട്ടും എന്റെ ഗുണങ്ങൾക്ക് തുല്യമായിരിക്കും എന്നാണ് പറയുന്നത്. ഹരേഷ്, നമുക്ക് പതുക്കെ ഒന്ന് സ്ലൈഡിലേക്ക് പോവാം. ഞാനിത് പിന്നെ ഭഗവത്ഗീതയിൽ ഞാൻ പറഞ്ഞത് 14ാമത്തെ അധ്യായം 16ാമത്തെ അധ്യായം 2 അധ്യായങ്ങളെ കോട്ട് ചെയ്തിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. കാരണം ഈ 14ാമത്തെ അധ്യായത്തിൽ തന്നെ ശരിക്കും പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ വരുന്നത്, 16ാമത്തെ അധ്യായത്തിൽ ദേവാസുര ഭാവങ്ങൾ വരുന്നത്. അപ്പൊ ഈ 2 അധ്യായത്തിൽ നിന്ന് വരുന്നത്. അപ്പൊ ജനറൽ ആയിട്ട് പറയുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ ഭഗവത്ഗീത എന്താണെന്ന് പറയാം. കാരണം നമുക്ക് എല്ലാവർക്കും പലർക്കും അറിയാവുന്നതുപോലെ ഭഗവത്ഗീതയിലെ 18 ചാപ്റ്ററിൽ 14ഉം 16ഉം ചാപ്റ്റേഴ്സിൽ നമ്മൾ ഇതിൽ മാക്സിമം കവർ ചെയ്യുന്നത്. അപ്പൊ ഇതിൽ പറഞ്ഞത് ഭഗവത്ഗീത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല്, കാരണം ഭഗവത്ഗീത പറയുന്നത് 5 കാര്യങ്ങളുണ്ട്. ഭഗവത്ഗീതയുടെ ഒരു കൺക്ലൂഷൻ എന്താണ് ഭഗവത്ഗീത പറയണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം, ഈ 5 കാര്യങ്ങളാണ് ഭഗവത്ഗീതയിൽ പറഞ്ഞു തരുന്നത്. അപ്പൊ അതിൽ നമ്മളിപ്പോ ഡിസ്കസ് ചെയ്യുന്ന പോയിന്റ്സ് ഭൗതിക പ്രകൃതിയാണ്. മനസ്സിലായി? ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ ഒരു സൃഷ്ടിയാണ്. അത് എന്ന് പറയുന്നത് ത്രിഗുണങ്ങൾ അതിൽ ഉള്ളതാണ്. അപ്പൊ ത്രിഗുണത്തിൽ അതെന്ന് പറഞ്ഞ ഒരു ജീവാത്മാവ് ഭൗതിക പ്രകൃതിയിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഭൗതിക പ്രകൃതിയുടെ ആ റൂൾസ് എന്ന് പറഞ്ഞ സത്ത് രജഗുണമാണ്. നമ്മളിപ്പോ ഒരു ഹൈലി സെക്യൂരിറ്റി അല്ലെങ്കിൽ ഈവൻ അമേരിക്കയിലേക്ക് പോകണമെന്ന് വെക്കാം. അപ്പൊ അവിടുത്തെ റൂൾസ് ഉണ്ട്, ആ റൂൾസ് നമ്മൾ ഫോളോ ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ പോലെയാണ് ഭൗതിക പ്രകൃതിയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മളെ ജീവാത്മാവ് വരുമ്പോ അവിടുത്തെ റൂൾസ് ഉണ്ട്. അവിടുത്തെ റൂൾസിന് സത്ത്, രജസ്, തമസ്, അതിൽ നമ്മൾ ബന്ധസ്ഥനായി പോകും. അപ്പൊ അവിടെ നമ്മൾ ഒരു റൂൾസ് തെറ്റിക്കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ റൂൾസ് തെറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പണിഷ്മെന്റ് കിട്ടും എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ നല്ല രീതിയിൽ നല്ല വ്യക്തികൾക്ക് നമുക്ക് പണിഷ്മെന്റ് ഗവൺമെന്റ് തരില്ല. അത് തന്നെയാണ് സബ്ജക്ട്. അതിന് ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞു. ഇപ്പൊ ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. അപ്പൊ ഈശ്വരൻ ജനറൽ ആയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞോണ്. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ്, എല്ലാതും കൺട്രോളർ. ജീവാത്മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വ്യക്തികളും, അതായത് നമ്മളെ ഭഗവാന്റെ അംശമായി നമ്മുടെ എല്ലാവരും ജീവാത്മാക്കളാണ്. അതായത് ശരീരം കൊണ്ട്, ദ്രവ്യം കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിനൊരു ആത്മീയത ഉണ്ടായിരിക്കണം, ഒരു തേജസ് ഉണ്ടാവണം. ആ തേജസ് ആണ് ജീവാത്മാവ്. അത് പരമാത്മാവായിട്ട് കണക്റ്റഡ് ആയിരിക്കും. പരമാത്മാവിന്റെ ഒരു അംശമാണ് ജീവാത്മാവ്. ആ ജീവാത്മാവ് ശരീരത്തിൽ അല്ലെങ്കിൽ ഒരു ദ്രവ്യത്തിൽ അല്ലെങ്കിൽ ഫിസിക്കൽ പാർട്ടിൽ ഉണ്ടാവുമ്പോഴോ മാത്രമേ ആ ശരീരത്തിന് ജീവൻ, നമ്മൾ പറയുന്ന ജീവൻ എന്ന് പറഞ്ഞാൽ അതിന് ജീവാത്മാവ് ഉണ്ടാവുള്ളൂ. ഭൗതിക പ്രകൃതി, അതായത് ഈ സൃഷ്ടി കംപ്ലീറ്റ്, ഈ സൃഷ്ടി മുഴുവനും ഭൗതിക പ്രകൃതിയാണ്. കാലം എന്ന് പറഞ്ഞ ഒരു സമയം കഴിയുമ്പോൾ നമുക്കറിയാം ഭഗവാൻ ഒരു പർട്ടിക്കുലർ, അതായത് പ്രളയം എന്നുള്ള ഒരു കൺസെപ്റ്റ് ഇല്ല. അപ്പൊ പ്രളയം വരുമ്പോ ഇതെല്ലാം കഴിയും. അപ്പൊ ആ പീരീഡ്, അതാണ് കാലം. കർമ്മം, ഇതെല്ലാം നമ്മൾ ഓരോ വ്യക്തികളും ഓരോ കാര്യങ്ങൾ നടന്നുകൊണ്ടി, അതാണ് കർമ്മം. അപ്പൊ ഇതിന് നമ്മള് ഡിസ്കസ് ചെയ്യേണ്ടത് ഭൗതിക പ്രകൃതിയാണ്. ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങൾ, 3 ഗുണങ്ങൾ, സത്ത്, രജസ്, തമസ്. സത്ത് ഗുണം എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ്, രജസ് എന്ന് പറഞ്ഞാൽ സത്ത് ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിൽ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ക്വാളിറ്റി. അതില് നമ്മള് സത്യസന്ധത, നിർമ്മലത്വം, അങ്ങനത്തെ ക്വാളിറ്റീസ് എല്ലാതും ഉണ്ടാവും. അവർക്ക് മറ്റുള്ളവരെ പറ്റിക്കണമെന്നോ അങ്ങനത്തെ യാതൊരു ഉണ്ടാവില്ല. വളരെ വളരെ സിമ്പിൾ ആയിട്ട് നല്ല അവർക്ക് ഫുള്ള് ഹാപ്പിനെസ് ഉണ്ടാവും. അതാണ് സത്വഗുണത്തിന്റെ പ്രത്യേകത. രണ്ടാമത്തേവർക്ക് തന്നെ രജസ് ഗുണം, ആൾക്ക് ആഗ്രഹങ്ങളുള്ള കാര്യം കൊണ്ട് അവർക്ക് ഹാപ്പിനെസ് കിട്ടൂല. മറ്റവർക്ക് ഹാപ്പി എന്താണോ അത് വേണം, ഹാപ്പി എന്താണെന്ന് അറിയാത്ത ഒരു വിഭാഗം താഴ്ത്തില്ല അവര്. അപ്പൊ നമ്മള് ആ സത്വഗുണത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. ആ സാറ്റിസ്ഫാക്ഷനിൽ തന്നെ ചിലർ ബന്ധസ്ഥനായി പോകും. അവിടെയാണ് പ്രശ്നം വരുന്നത്. അവിടെ നിന്ന് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഭഗവാൻ, അതാണ് വിശുദ്ധ സത്വഗുണം. അതായത് ശരിക്കും ത്രിഗുണങ്ങൾ കഴിഞ്ഞിട്ട് വേറൊരു ഗുണങ്ങളൂടെ ഉണ്ട്, വിശുദ്ധ സത്വഗുണം. ആ സത്വഗുണമാണ് ശരിക്കും അൾട്ടിമേറ്റ് ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കാനുള്ള ഒരു വഴി എന്ന് പറയുന്നത്. പിന്നെ ഭഗവാന്റെ ക്വാളിറ്റികൾ നമുക്ക് കിട്ടിയിരിക്കും. അപ്പൊ ഭഗവാന് ശരിക്കും 6 ക്വാളിറ്റികൾ ഉണ്ടെന്ന് പറയുന്നത്. 6 ക്വാളിറ്റികൾ: സമ്പത്തി, ശക്തി, സൗന്ദര്യ, യശസ്, ജ്ഞാനം, ത്യാഗം. അപ്പൊ ഈ 6 ക്വാളിറ്റി അൺലിമിറ്റഡ് ആണ്. കാരണം നമുക്ക് എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് സൗന്ദര്യം ഉണ്ടാവും, ചിലർക്ക് ജ്ഞാനം ഉണ്ടാവും, ചിലർക്ക് ബലം ഉണ്ടാവും, ചിലർക്ക് സമ്പത്ത്, പലതും. അതിന്റെ ക്വാണ്ടിറ്റി നമുക്ക് അൺലിമിറ്റഡും അല്ല, ചിലർക്ക് കൂടും കുറഞ്ഞിരിക്കും. പക്ഷെ ഭഗവാൻ എന്ന് പറയുമ്പോ ആ ലെവലിലേക്ക് വരും. അതാണ് ശരിക്കും ആത്മീയത എന്ന് പറയുന്നത്. അപ്പൊ ആ ഭഗവാന്റെ ലോകം അല്ലെങ്കിൽ ഭഗവാന്റെ ശക്തി പൂർണ്ണമായിട്ട് കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മുഴുവനും നമുക്ക് ലഭിക്കുന്നു പറയുന്നത്. അപ്പൊ അതാണ് നമ്മളെ അൾട്ടിമേറ്റ് പോയിന്റ് എന്ന് പറയുന്നത്.
ഇനി ജസ്റ്റ് ഞാനൊന്ന് റിപ്പീറ്റ് ചെയ്യാം. പിന്നെ ഇതിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ കുറച്ചു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭൗതിക പ്രകൃതി ഉണ്ടായാൽ മാത്രം ജീവൻ ഉണ്ടാവില്ല. ജീവൻ ഉണ്ടായി കഴിഞ്ഞാലോ ജീവൻ എന്ന് പറഞ്ഞ ജീവാത്മാവ് ഒരു തേജസ് ഈ ശരീരത്തിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ മാത്രമേ അത് ഒരു ജീവസത്ത എന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ അത് ഇപ്പൊ നമുക്കറിയാം. ഇപ്പൊ ഞാൻ എന്നുള്ള വ്യക്തി, ഞാൻ എന്ന് പറയുന്ന വ്യക്തി എന്റെ ശരീരമല്ല, ഞാൻ ശരീരമാണ് ആത്മാവാണ്, രണ്ടും കൂടെ കണക്ട് ആയിട്ടിരിക്കണം. അത് ചെയ്തു തരുന്നത് ശരിക്കും ഭഗവാനാണ്. അപ്പൊ ഈ അങ്ങനത്തുള്ള ജീവസത്തുകൾ, അതിൽ പറഞ്ഞ ഈ ജീവസത്തുകൾ ബ്രഹ്മലോകം മുഴുവൻ എല്ലാ ഗ്രഹങ്ങളിലും കാണപ്പെടുന്നുണ്ട്. ബ്രഹ്മാവ് വാഴുന്ന സംബന്ധ ഗ്രഹത്തിൽ പോലും കാണപ്പെടും ജീവസത്ത്. നമ്മളെ പോലെയുള്ള വ്യക്തികൾ, നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മാവ് എന്ന് പറഞ്ഞൊരു ജീവാത്മാവ് തന്നെയാണ്. അപ്പൊ ആ ജീവാത്മാവിന് ശരീരമുണ്ട്. നമ്മൾ കാണുന്ന ശരീരമല്ല, നമുക്ക് ഭൗതികമായിട്ടുള്ള നമ്മളെ ശരീരമല്ല. ഇപ്പൊ നമുക്ക് സിമ്പിൾ ആയിട്ട് ചിന്തിച്ചാലായിരിക്കും, നമ്മൾ വെള്ളത്തിൽ ജീവിക്കുന്ന ഒരു ജീവിയുടെ ശരീരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരമല്ലല്ലോ, ആ ശരീരം ഡിഫറെന്റ് ആയിരിക്കും. അഗ്നിയിൽ ജീവിക്കുന്ന ജീവാത്മാക്കൾ ഉണ്ടെന്ന് പറഞ്ഞു. ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിൽ പോലും ജീവികൾ ഉണ്ടെന്ന് പറയുന്നത്. അപ്പൊ അഗ്നിയിൽ നമുക്കത് ഇമേജ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ അത് കുറെ കാലം കഴിയുമ്പോൾ ഈവൻ സയൻസ് ഡെവലപ്പ് ആയിട്ടൊക്കെ വരുമ്പോൾ ചിലപ്പോൾ അത് കണ്ടുപിടിച്ചെന്ന് വരാം. അപ്പൊ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഭൂമിക്കുള്ളിലും അവർക്ക് അതിൻ്റെതായ ഒരു ശരീരമുണ്ട്. അപ്പൊ ആത്മീയ ലോകം, അത് നമ്മളെ രീതിയിൽ ബ്രഹ്മാവിന്റെ രീതിയിലുള്ള ഒരു ശരീരമുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാവുന്ന രീതിയിൽ അപ്പുറത്തായിരിക്കും. അതാണ് ഭൗതിക ശരീരം എന്ന് പറയുന്നത്. അത് പിന്നെ ആത്മീയ ശരീരം എന്ന് പറയുന്നത് ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആത്മീയ ശരീരം നമ്മൾ ഭൗതിക ലോകത്തിൽ നിന്ന് വിടുമ്പോഴാണ് ശരിക്കും നമ്മുടേതായ ഒരു സ്വരൂപം ഉണ്ടെന്ന്. നമ്മുടെ സ്വരൂപം എന്ന് പറയുന്നത് ഭഗവാന്റെ അംശം കാരണം കൊണ്ട് അത് ഭഗവാന്റെ സ്വരൂപം തന്നെയാണ്. അതാണ് നമ്മളുടെ ഉള്ളിൽ നമ്മൾ പറഞ്ഞത്, നമ്മളെ ആത്മാവിന് ഒരു ഭഗവാൻ ഉണ്ടെന്ന് പറയുന്നത്. അത് ശരിക്കും നമ്മുടെ സ്വരൂപം എന്ന് പറഞ്ഞത് ഭഗവാൻ. അപ്പൊ ഭഗവാന്റെ അംശം കാരണം കൊണ്ട് നമ്മൾ പറയുന്നത് നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് ഭഗവാന്റെ സന്തോഷമാണ് അല്ലെ. നമ്മളൊരു പാട്ട് നമ്മളെ കൂടി ഇരിക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം കിട്ടുക അല്ലെ. നമ്മളിപ്പോ നമ്മുടെ വിരലിന്റെ ഒരു പീസ് നമ്മളെ കൂടെ ഉള്ളപ്പോൾ ആ വിരലിന് സന്തോഷം, നമുക്ക് സന്തോഷം എന്ന് പറഞ്ഞ പോലെ തന്നെ ശരിക്കും അത് അത്രയും കണക്റ്റഡ് ആണ്. അതാണ് അൾട്ടിമേറ്റ് ആനന്ദം എന്ന് പറയുമ്പോൾ നമുക്കറിയില്ല 3 തരം സുഖങ്ങളുണ്ട്. 3 തരം സുഖത്തിൽ വരുന്നതാണ് ഫസ്റ്റ് നമ്മളെ ഭൗതികമായിട്ടുള്ള സുഖം, പിന്നെ പരമാനന്ദം, പിന്നെ ഭഗവാനായിട്ടുള്ള കണക്ട് ചെയ്യുമ്പോ ഭക്തിയുദ്ധ സേവനം, ആ സന്തോഷം. ഈ 3 ലെവലാണ്. അപ്പൊ ഏറ്റവും അൾട്ടിമേറ്റ് എന്ന് പറഞ്ഞാൽ ഭഗവാനായിട്ട് കണക്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ആനന്ദമാണ്. ആ ആനന്ദം കിട്ടണമെങ്കിൽ നമ്മ ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്കുള്ള ഒരു ആനന്ദം കിട്ടുകയുള്ളൂ എന്നാ പറയുന്നത്. അപ്പൊ ഇത് പിന്നെ ഞാൻ കുറച്ചു നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 3 ഗുണങ്ങൾ, ഭൗതിക പ്രകൃതിയിൽ 3 ഗുണങ്ങളുണ്ട്: സത്ത്, രജസ്, തമസ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണം. അപ്പൊ നമ്മളെ ക്വാളിറ്റി എന്താണെന്ന് നമ്മൾ കറക്റ്റ് ആയിട്ട് ചെക്ക് ചെയ്യണം. അതിനാണ് ഭഗവാൻ ഈ ഭൗതിക ചാപ്റ്റർ തന്നെ പറയുന്നത്. കാരണം നമ്മളെ ക്വാളിറ്റി എന്താണെന്ന് നമുക്ക് ഇത് വായിക്കുമ്പോൾ മനസ്സിലാക്കാം. ആ ക്വാളിറ്റിന്ന് പതുക്കെ ഉയർന്നു വരണം. അപ്പൊ സത്ത്, രജസ്, തമസ്. കാരണം ജീവാത്മാവ് ഈ പ്രകൃതിയിലേക്ക് ഇറങ്ങുമ്പോ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ ഈ 3 ഗുണങ്ങളിൽ അല്ലെങ്കിൽ ഈ 3 റൂൾസിൽ നമ്മൾ ബന്ധസ്ഥനാവും. അതിന് പറഞ്ഞാൽ നമ്മൾ അമേരിക്കയിൽ പോകണമെന്ന് വെച്ചാൽ അമേരിക്കയിലെ റൂൾസ് നമുക്ക് പ്രാക്ടിക്കലാണ്. ഇവിടുത്തെ റൂളല്ല. ഇവിടുത്തെ റൂളും അവിടുത്തെ റൂളും വ്യത്യാസമുണ്ട്. അവിടുത്തെ റൂളിൽ നമ്മൾ ജീവിക്കണം എന്ന് പറഞ്ഞ പോലെ തന്നെ ജീവാത്മാവ് എന്ന് പറഞ്ഞത് ഭൗതികതയായിട്ട് ബന്ധമില്ല. ജീവാത്മാവ് ശരിക്കും ഭഗവാന്റെ അംശമാണ്. അപ്പൊ ആ അംശത്തിന് നമ്മുടെ ഭൗതിക ലോകമായിട്ട് ഒരു ബന്ധമില്ല. അതിന് പറഞ്ഞാൽ നമ്മളെ ശരീരമായിട്ട് നമുക്ക് ബന്ധമില്ല എന്ന് പറയുന്നത്. നമ്മുടെ ജീവാത്മാവ് ഈ ശരീരത്തിൽ കിടക്കുമ്പോഴാണ് നമുക്ക് ഭൗതികമായിട്ട് ബന്ധം വരുന്നത്. അതാണ് ശരിക്കും ആത്മീയമായിട്ട് വർക്ക് ചെയ്യണം. ആ ലെവലിൽ ചിന്തിക്കുന്നവര് അവര് ശരീരത്തിന് യാതൊരു ഇമ്പോർട്ടൻസ് കൊടുക്കൂല. അവർ ഉറങ്ങുന്നതിനോ, ഇപ്പൊ നമ്മൾ ആചാര്യന്മാരൊക്കെ 2 വർഷം 2 മണിക്കൂർ ചിലർ അതും ചെയ്യാത്ത വ്യക്തികളുണ്ട്. അവർക്ക് ശരീരത്തിനാണ് ഈ എല്ലാ ആഗ്രഹങ്ങളും ഇതെല്ലാതെ നിൽക്കണം. ആത്മാവിനൊന്നുമില്ല. ആത്മാവിനെ കണക്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഭൗതിക ലോകത്തിൽ വന്ന് ഈ 3 ഗുണങ്ങളിലും പെടുന്നതോടുകൂടി അതിനനുസരിച്ച് ശരീരത്തിനനുസരിച്ച് ആത്മാവ് അതിനനുസരിച്ച് വർക്ക് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അതിന് പറയുന്നത് ശാശ്വതമായ ജീവാത്മാവ് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങൾ ബന്ധനാകുന്നു. അപ്പൊ എപ്പോഴും ചിന്തിക്കുക, ആത്മാവിന് യാതൊരു കണക്ഷനും ഇല്ല. ഈ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിനും ഒരു കണക്ഷനും ഇല്ല. കണക്ഷൻ മുഴുവനും ശരീരത്തിനാണ്. ശരീരം എന്ന് പോണോ അതോടുകൂടി ആത്മാവ് പ്യൂരിഫൈ ചെയ്ത് മുകളിലേക്ക് പോകും. പക്ഷെ നമ്മൾ അത് ചിന്തിക്കുന്നത് വേറെ രീതിയിലാണ്. കാരണം നമുക്ക് സ്ഥൂല ശരീരമുണ്ട്, സൂക്ഷ്മ ശരീരമുണ്ട്. ഈ സൂക്ഷ്മ ശരീരത്തിലാണ് ശരിക്കും ആത്മാവിരിക്കുന്നത്. നമ്മളെ ശ്രദ്ധിക്കണം. സ്ഥൂല ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചഭൂത നിർമ്മിതമായ ശരീരമാണ് സ്ഥൂല ശരീരം. അപ്പൊ ആ സ്ഥൂല ശരീരം നശിച്ചു പോയാലും
സൂക്ഷ്മ ശരീരം നിൽക്കും. ഈ സൂക്ഷ്മ ശരീരം വെച്ചിട്ടാണ് നമുക്ക് മുൻകാല അല്ലെങ്കിൽ പിൻകാല കർമ്മഫലങ്ങൾ വീണ്ടും അനുഭവിക്കാൻ വേണ്ടി അങ്ങനത്തെ ഗ്രഹങ്ങളിലോ അങ്ങനത്തെ ജീവജാലങ്ങളിലോ വീണ്ടും ജനിക്കേണ്ടി വരുന്നത്. മനസ്സിലായില്ല? അപ്പൊ അത് സൂക്ഷ്മ ശരീരത്തിന്റെ ആത്മാവ് വേറെ, സൂക്ഷ്മ ശരീരം വേറെ, നെക്സ്റ്റ് നമ്മളെ സ്ഥൂല ശരീരം വരെ. ഇത് മൂന്ന് സെക്ഷനാണ്. അവിടെ നമ്മള് ഇതല്ലാതെ ഈ സൂക്ഷ്മ ശരീരം വീട്ടിൽ നമ്മളെ സ്വരൂപം, നമ്മളെ ആത്മാവിന്റെ ഫുള്ള് സ്വരൂപം കൊണ്ടാണ് നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് പോണത്. അല്ലെങ്കിൽ ആ ലെവലിൽ നമ്മളെ ഭൗതിക ലോകമായിട്ടും ആത്മീയ ലോകമായിട്ടും ബന്ധമില്ല. ചില മഹർഷീശ്വരന്മാര് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് തന്നെ അവർക്ക് അൾട്ടിമേറ്റ് ഹാപ്പിനെസ് കിട്ടുന്നുണ്ട്, അൾട്ടിമേറ്റ് ആനന്ദം കിട്ടുന്നുണ്ട്. അവർക്ക് ഭൗതികമായിട്ടൊരു ബന്ധമില്ല. ആ ലെവലിലേക്കൊക്കെയാണ് നമ്മൾ ഉയരണ്ടെന്നാണ് പറയേണ്ടത്. അപ്പൊ ഇത് സെക്ഷനായി. പിന്നെ ഭഗവാൻ വേറെ ഒരു കാര്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാ ജീവവർഗങ്ങളും ഭൗതിക പ്രകൃതിയിലാണ് നമുക്കറിയാം. നമ്മൾ ജന്മം എടുക്കുന്നത് ഭൗതിക പ്രകൃതിയാണ്. അപ്പൊ അതിന്റെ ബീജപ്രതാവ് ഞാൻ എന്ന് പറഞ്ഞു. അതായത് ഭഗവാൻ ഇല്ലാതെ ഈ ലോകത്ത്, അതായത് ഒരു ശക്തി ഇല്ലാതെ ഈ ലോകത്തൊന്നും നടക്കില്ല. ആ ശക്തിയുടെ ഒരു പാർട്ടാണ്, ഭഗവാന്റെ ഒരു പാർട്ടാണ്. ആ പാർട്ടും ഭൗതിക പ്രകൃതിയോടെ കണക്ട് ചെയ്യുമ്പോഴാണ് നമ്മളൊരു ജന്മം എടുക്കുന്നത്. അത് ആ ജന്മങ്ങൾ എന്ന് പറയുന്നത് നമ്മളെ പൂർവ്വജന്മങ്ങളായിട്ട് ബന്ധമുണ്ട്. അതിന് നമുക്ക് ചില ആഗ്രഹങ്ങളും, അതിന് ഉദാഹരണം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു നന്നായിട്ട് മീൻ കഴിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അടുത്ത ജന്മത്തിൽ ഒരു പൊന്മാനായിട്ട് ജനിക്കുന്ന പറയുന്നത് ഒരു കൺസെപ്റ്റ് അത്. അപ്പൊ അങ്ങനെയാണ്. അത് നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ ഡെവലപ്പ് ചെയ്ത്, ഭഗവാൻ ഒരിക്കലും നമ്മുടെ ആഗ്രഹങ്ങളെ എതിര് നിൽക്കില്ല. നമുക്ക് എന്താഗ്രഹങ്ങൾ അതിനനുസരിച്ച് ശരീരമാണ് നമുക്ക് തരുന്നത്. അത് നമ്മളെ പണിഷ്മെന്റ് അല്ല. നമ്മുടെ ആഗ്രഹം അതുണ്ടെങ്കിൽ നമുക്ക് അത് ലഭിക്കും. നമുക്ക് ഭഗവാനെ കിട്ടാനെന്ന ആഗ്രഹമാണെങ്കിൽ ഭഗവാൻ അത് ചെയ്തു തരും. അതിന് ഈ ത്രിഗുണങ്ങളിൽ പെടുമ്പോൾ നമ്മൾ അതിൽ ഉഴലാതെ അതിൽ നിന്ന് നമ്മളെ ഉയർന്ന് മുകളിലേക്ക് പോരണം എന്നാണ് പറയുന്നത്. ഇത് ജസ്റ്റ് ഞാനൊരു നമ്മുടെ നമ്മ ഇപ്പൊ കാണുന്നതിൽ തന്നെ നമുക്ക് പല ത്രിഗുണങ്ങൾ നമുക്ക് ദർശിക്കാൻ സാധിക്കും. കാരണം നമ്മൾ ഓരോ കാര്യങ്ങളില് ഇപ്പൊ ഞാൻ ജസ്റ്റ് അതിനു മുന്നേ പറയാം, അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുമ്പോ തന്നെ നമ്മൾ ഈ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമാണ് അല്ലെ, ആ ജ്ഞാനം ഉണ്ടാവേണ്ട ലെവലിലേക്ക് നമ്മൾ ഉയരണം. അങ്ങനെ ഉയർന്നാൽ മാത്രമേ ഭഗവാന്റെ ലോകത്തിലേക്ക് എത്താൻ കഴിയുള്ളൂ. പിന്നെ ഭഗവാൻ ജീവാത്മാ ഗുണത്തിന് തുല്യമെന്ന് ഞാൻ പറഞ്ഞ ഇതിൽ മെൻഷൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാല്, കാരണം പറയാം നമ്മൾ ആ ലെവലിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ ഭഗവാന്റെ തുല്യമായിട്ടുള്ള ആ ക്വാളിറ്റി നമുക്ക് കിട്ടിയിരിക്കും. അപ്പൊ അത് ക്വാളിറ്റി കിട്ടിക്കഴിഞ്ഞാൽ ഇരിക്കല്ലേ ഞാൻ പറയാം, രാജാവും പരിചാരകനും അല്ലെങ്കിൽ മന്ത്രി ഏതു ആയ തൊട്ടടുത്ത രാജാവിന്റെ ആ ക്വാളിറ്റി നമുക്ക് കിട്ടി. ക്വാണ്ടിറ്റി അല്ല, രാജാവ് ഇസ് ഫൈൻ അല്ല നമുക്കറിയാം, പക്ഷെ അതിന്റെ ക്വാളിറ്റി നമുക്ക് കിട്ടിയിരിക്കും. പിന്നെ നമുക്കറിയാം, പിന്നെ അതേപോലെ നമുക്ക് ഭൗതിക ലോകത്തിൽ എല്ലാവരും ശ്രദ്ധിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ത്രിഗുണങ്ങൾ നിർമ്മിതമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കറിയാം ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ. ഇപ്പൊ ബ്രഹ്മാവ് എന്ന് പറഞ്ഞാൽ രജോണ്, വിഷ്ണു എന്ന് പറഞ്ഞാൽ സത്വണ്, ശിവൻ എന്ന് പറഞ്ഞാൽ തമോണ്. അപ്പൊ 3 ഗുണങ്ങൾ കിട്ടില്ല. 14 ലോകങ്ങളുണ്ട്. 14 ലോകത്തിലെ ഏറ്റവും മുകളിലത്തെ ലോകങ്ങൾ മുഴുവൻ സത്വഗുണത്തിലാണ്, നടുക്കിലത്തെ ലോകങ്ങൾ മുഴുവൻ രജോ ഗുണത്തിൽ, ഏറ്റവും താഴത്തുള്ള ലോകങ്ങൾ തമോ ഗുണത്തിലാണ്. പിന്നെ നമ്മൾ കുളത്തിലെ തവള എന്ന് ഉദ്ദേശിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മളെ കുളത്തിന്റെ മുകളിലേക്ക് തവളയ്ക്ക് പോവാം നമുക്കറിയാം. പക്ഷെ കുളത്തിലുള്ള തവള എന്ന് പറഞ്ഞാൽ അതാണ് ലോകം, അതാണ് ഭൗതിക ലോകം. അതിൽ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും തവള. അതാണ് നമ്മളെ അവസ്ഥ. അതിൽ നിന്ന് പുറത്ത് വരുന്നോ അന്നാണ് മനസ്സിലാവുക അതിന്റെ അപ്പുറത്ത് വലിയൊരു ലോകം ഉണ്ടെന്ന് മനസ്സിലാവണം. അതാണ് ശരിക്കും പറഞ്ഞത് ആത്മീയം. അതേ വരം ഇതിന്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കാം, നമ്മളെ സത്ത് രജോ തമോ ഗുണങ്ങൾ നമുക്ക് എവിടെയും ദർശിക്കാം. അതിനൊരു ഉദാഹരണം നമ്മുടെ സ്ഥലങ്ങൾ, ചില സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവിടെ പല ആത്മീയ ശാന്തി കിട്ടും. നമ്മളെ ക്ഷേത്രങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം ഭയങ്കര ആത്മീയ ശാന്തി കിട്ടും. അപ്പൊ ആ സ്ഥലം തന്നെ ഒരു സത്വഗുണ പ്രത്യേകത ഉള്ളതാണ്. രജോ ഗുണം ഇപ്പൊ സിറ്റി ഏരിയയിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ ഭയങ്കര രജോ ഗുണം, എല്ലാവരും ബഹളമാണ്. അപ്പൊ അതിന് രജോ ഗുണം സ്ഥലങ്ങളിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ചില ശ്മശാനം അങ്ങനത്തെ സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ അത് തമോ ഗുണാണ്. അപ്പൊ സ്ഥലങ്ങളിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. അതിന് പ്രകൃതിയുടെ എല്ലാ നിർമ്മിതികളും സത്ത് രജോ തമോ ഗുണങ്ങൾക്ക് കാണാൻ പറ്റും എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചില വീടുകളിൽ പോയി കഴിഞ്ഞാൽ സത്വഗുണമായിട്ടുള്ള ലെവലിൽ ജീവിക്കുന്ന വീടുകളിൽ പോയി കഴിഞ്ഞാൽ, ചില വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാം നമുക്ക് അവിടെ പോയപ്പോ ഒരു സന്തോഷം കിട്ടി, മറ്റുള്ളവർക്ക് പോകാൻ തോന്നില്ല. അപ്പൊ അത് തന്നെ ആ വീടുകളിൽ തന്നെ നമുക്ക് കാണാം. അപ്പൊ അതിന്റെ ഉള്ളിൽ തന്നെ നമ്മൾ അൾട്ടിമേറ്റ് ഒന്നുകൂടെ ചിന്തിക്കുകയാണ്. ചിലപ്പോൾ വീടിന്റെ ചില റൂമുകളിലായിരിക്കും കൂടുതൽ സത്വഗുണം നിൽക്കുന്നത്, രജോ ഗുണം അപ്പുറത്തുണ്ടാവും. അങ്ങനെ അതിന്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഓരോ ഇങ്ങനെ കയറി മറിയിക്കൊണ്ടിരിക്കുന്നു.
ഈവൻ ചെടി നമുക്കറിയാം, തുളസി ചെടി പവിത്രമായിട്ടുള്ള ചെടിയാണ് അല്ലെ. അപ്പൊ അത് സത്വ ഗുണമാണ്. അതിനെ പോലെ ചില ചെടികളുണ്ട് രജോ ഗുണോ തമോ ഗുണ അങ്ങനത്തെ പറയില്ലേ, നമ്മുടെ ചെറിയ ചൊറിയണത് അല്ലെങ്കിൽ പല അങ്ങനത്തെ, അങ്ങനെ എല്ലാ സ്ഥലത്തും നമുക്ക് ഈ രജോ തമോ ഗുണങ്ങൾ കാണാൻ കഴിയും. അതേപോലെ തന്നെ നമ്മൾ സിമ്പിൾ ആയിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഉച്ചക്ക്, കാലത്ത്, വൈകിട്ട്, നമുക്ക് കാലത്ത് എണീക്കുമ്പോൾ നമുക്ക് സത്വഗുണമായിരിക്കും അല്ലെ. ഓട്ടോമാറ്റിക് ഉച്ച കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ രജോ ഗുണ പ്രധാനികളായിട്ട് മാറും. നമുക്ക് ആക്ടിവിറ്റീസ് ഒക്കെ സ്റ്റാർട്ട് ആവും. വൈകിട്ടാകുമ്പോഴേക്കും തമോ ഗുണ ലെവലിലേക്ക് വരും. അതുപോലെ തന്നെ ഈവൻ ജനനം, സ്ഥിതി, മരണം. ജനിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, കുട്ടികളെ ജീവിത രീതി വളരെ പവിത്രമായിരിക്കും. കുറച്ച് കഴിയുമ്പോ നമ്മള് രജോ ഗുണായി, വിവാഹം കഴിച്ച് പിന്നെ ബഹളായിരിക്കും. അപ്പൊ അതിന് ശരിക്കും അപ്പൊ അവിടെ രജോ ഗുണായി. തമോ ഗുണം എന്ന് പറഞ്ഞ മരണം, വാർദ്ധക്യം, ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ടൈം, അത് മരണം. അപ്പൊ ആ ലെവല്, അപ്പൊ അതിൽ തന്നെ നമുക്ക് പ്രകൃതിനെ ഈ ത്രിഗുണങ്ങൾ ദർശിക്കാൻ കഴിയും. അതേപോലെ തന്നെ പുഷ്പങ്ങള്, താമര നമുക്കറിയാം ഏറ്റവും പ്യൂർ ആയിട്ടുള്ളത്. അതേപോലെ അപ്പൊ അത് സത്വഗുണത്തിലുള്ളതാണ്. പിന്നെ നമ്മൾ വേറെ ഈ കളേഴ്സ് തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ ഈ കളേഴ്സിനും പ്രത്യേകതയുണ്ട്. വൈറ്റ് എന്ന് പറയുന്നത് സത്വഗുണാണ്, റെഡ് എന്ന് പറഞ്ഞ രജോ ഗുണാണ്, ബ്ലാക്ക് എന്ന് പറഞ്ഞ തമോ ഗുണം. ആ കളേഴ്സിൽ തന്നെ, ആ കളേഴ്സിൽ നമ്മൾ വൈറ്റിൽ നിൽക്കുന്നതും ഒരു ബ്ലാക്ക് കളറിനോട് ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മൾ വർക്ക് ചെയ്യണ ഈവൻ എൻവയോൺമെന്റിൽ നമ്മൾ ബ്ലാക്ക് കളേഴ്സ് ഉള്ള ഒരു വീടില്ല നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് നെഗറ്റീവ് വന്നുകൊണ്ടിരിക്കും. അതാണ് ആ കളേഴ്സിന് തന്നെ സത്വരജോ ഗുണങ്ങൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ശരീരം തൊട്ട് താഴ്ത്തിക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാലും, ശരീരം തൊട്ട് തല, ശരീരം, നമ്മളെ ശരീരം തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാലും നമുക്കറിയാം ബ്രെയിൻ അത് ഏറ്റവും പ്യൂർ ആണ്. അതിന്റെ ഇന്റേണൽസ്, അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ട്. പിന്നെ ഈ ജന്തുജീവികളെ നോക്കിക്കഴിഞ്ഞാലും, ജന്തുക്കളെ നോക്കി കഴിഞ്ഞാൽ അറിയാം, പശു, സിംഹം, പന്നി. ജസ്റ്റ് എക്സാമ്പിൾ, പശുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്വഗുണാണ്, സിംഹം രജോ ഗുണാണ്, പന്നി തമോ ഗുണാണ്. അപ്പൊ പിന്നെ ജീവാത്മഭാവത്തിൽ പിന്നെ ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണങ്ങളുണ്ട്. സത്വഗുണ പ്രധാനികളായിട്ടുള്ള ഭക്ഷണങ്ങളുണ്ട്, രജോ ഗുണ പ്രധാനികളായിട്ടുള്ള ഭക്ഷണങ്ങളുണ്ട്. അതേപോലെ തന്നെ തമോ ഗുണമാണ്. അപ്പൊ രജോ ഗുണത്തിൽ വരുന്ന ഭക്ഷണത്തിന്റെ രീതി പറഞ്ഞു, അത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്. രജോ ഗുണം, സത്വഗുണം എന്ന് പറയുമ്പോൾ വളരെ നിർമ്മലമായിട്ടുള്ള ആഹാര പ്രധാനം, പാല്, പച്ചക്കറികൾ, അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഭക്ഷണങ്ങളായിരിക്കും സത്വഗുണം. അങ്ങനെയാണ് സത്വഗുണത്തിലേക്ക് നമ്മൾ ഉയരേണ്ടത്. ഈവൻ നമ്മൾ പ്രസാദത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിന്റെ ഒരു കാരണം കൂടി ഇതാണ്, നമ്മളെ ഭക്ഷണം നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. അതിൽ അവബോധം അടുത്ത സ്റ്റെപ്പ്. അവബോധം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന വ്യക്തിയുടെ അവബോധം. അതിന് നമ്മൾ ഹോട്ടലിലും അവിടെ ഇവിടെ ചെന്ന് ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറയുന്നത്. അവരിത് ഓരോ പൊറോട്ട ഉണ്ടാക്കുമ്പോഴും അവര് നമുക്ക് പൊറോട്ട ഉണ്ടാക്കി തരാനല്ല അവർ ചെയ്യുന്നത്, അവർക്ക് ജീവിക്കാൻ വേണ്ടിയാണ്. അപ്പൊ അവരായ അവബോധം നമ്മളിലേക്ക് കലരും. അപ്പൊ അതും ശ്രദ്ധിക്കണം. അത് കാരണം കൊണ്ടാണ് നമ്മൾ പറയുന്നത്, നമ്മള് വീട്ടിൽ ഇപ്പൊ നാട്ടുകാർക്ക് എല്ലാവർക്കും ഒരുവിധം മനസ്സിലാക്കി കഴിഞ്ഞ്, അല്ലാണ്ട് തന്നെ മനസ്സിലാക്കി കഴിഞ്ഞ് ഭക്ഷണം നമ്മുടെ നാടും വീടും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ നമ്മൾ ആ സത്വഗുണം കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈവൻ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പതുക്കെ സത്വഗുണത്തിലേക്ക് പോകണം. നമ്മൾ വീട്ടിൽ പന്നിനെ വളർത്തി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മളെ ഗ്രഹത്തിൽ എന്താ സംഭവിക്കുക, ഓട്ടോമാറ്റിക് ആയിട്ട് തമോ ഗുണമായിരിക്കും നമ്മളെ ജീവിക്കുക. നമ്മൾ തുളസി അല്ലാണ്ട് വേറെയുള്ള ചെടികളാണ് വളർത്തുന്നത്, മുള്ളും അതുമുള്ള വരുമ്പോ അത് ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളെ ജീവിത ക്രമങ്ങളെ ബാധിക്കും. അത് തീർച്ചയായിട്ടും നമ്മളെ സത്വഗുണത്തിലേക്ക് താഴ്ത്തിക്ക് പോകും. ഓരോ സ്ഥലങ്ങൾ, അതിന് പണ്ട് വീട് വെക്കുമ്പോഴും നമുക്കറിയാം ഇങ്ങനെ ഇതൊക്കെ ചെയ്തിട്ടുണ്ട് ചെയ്യാം. അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ സെലക്ട് ചെയ്യുന്ന കുറെ റൂൾസുകളുണ്ട്. അതൊക്കെ ചെയ്യുന്നത് എന്തിനു വെച്ച് കഴിഞ്ഞാൽ രജോ തമോ ഗുണങ്ങളിൽ നിന്ന് മാറി നിൽക്കണം. ചില സ്ഥലങ്ങള് നമുക്ക് തമോ ഗുണമുള്ള സ്ഥലങ്ങളായിരിക്കും, ശ്മശാനം അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ പോകണം. രജോ ഗുണം ഭയങ്കര ബിസി ലൈഫ്, പക്ഷെ കുറച്ചൊരു സൈലന്റ് ആയിട്ടുള്ളതും അങ്ങനത്തെ സ്ഥലങ്ങളിൽ ചെന്ന് താമസിക്കുന്നതും. അതിന് ഋഷീശ്വരന്മാര് വളരെ സമയത്ത് തന്നെ അവര് കാടുകളിലൊക്കെ പോയിട്ട് തപസ് ചെയ്യണം. കാരണം ആ ഒരു പ്രകൃതിയോടുള്ള ഒരു കണക്ഷൻസ്, ഇതെല്ലാതും സത്വഗുണമാണ്. അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റയടിക്ക് സത്വഗുണത്തിലേക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഇതിൽ കുറെ മാറ്റേഴ്സ് ഉണ്ട്. ഈ മാറ്റേഴ്സിൽ നമുക്ക് മാക്സിമം എടുക്കാൻ പോയിന്റ്സുകൾ നമ്മൾ എടുക്കാം. അങ്ങനെ എടുത്താലോ നമ്മളെ ലൈഫ്, നമ്മളെ ക്വാളിറ്റി ലൈഫ്, അതായത് നമ്മൾ സത്വഗുണത്തിലേക്ക് ഉയരണം. സത്വഗുണത്തിലേക്ക് ഉയർന്നാൽ മാത്രമേ നമുക്ക് അടുത്ത ഭഗവാന്റെ സേവനം ചെയ്യാനുള്ള മനസ്ഥിതി ഉണ്ടാവുള്ളൂ. അതെന്ന് പറഞ്ഞാൽ നമ്മളെ പുഷ്പങ്ങളായാലും നമ്മൾ അങ്ങനത്തെ ചെടികളായിരിക്കും വീടുകളിൽ വെക്കേണ്ടത്. അതേപോലെ തന്നെ നമ്മൾ വളർത്തുന്ന മൃഗങ്ങള്, മനസ്സിലായി. അപ്പൊ എല്ലാവരും വീട്ടില് നായ്ക്കളാണ് ഏറ്റവും കൂടുതലുള്ളത്. അതെന്ന് പറഞ്ഞാൽ ശരിക്കും രജോ ഗുണമാണ്,
മനസ്സിലായി? അപ്പൊ അതാണ് അതിന്റെ പ്രത്യേകത. നമ്മൾ അതിനെ കുറ്റമല്ല പറയണത്. ആ ഒരു പ്രത്യേകത നമ്മുടെ ലൈഫിന് വളരെ പണ്ടത്തെ ഒരു 20 വർഷം 30 വർഷം ബാക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിലൊക്കെ പശുക്കൾ ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊന്നുമില്ല. അതാണ്. അപ്പൊ ഇതെല്ലാതും ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ലൈഫിന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ആ ഭക്ഷണത്തിന്റെ പ്രത്യേകത. ഭക്ഷണം എന്ന് പറഞ്ഞിട്ട് സത്വഗുണമുള്ള വ്യക്തികൾക്ക് കഴിക്കുന്ന ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലുൽപ്പന്നങ്ങൾ, പച്ചക്കറികൾ, അങ്ങനത്തെ. അതും ഭഗവാനെ നിവേദിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ വേറൊരു തത്വം എന്ന് പറഞ്ഞത് എല്ലാ വസ്തുക്കൾക്കും അവബോധം ഉണ്ടെന്നുള്ള കൺസെപ്റ്റ് ആണ്. അത് ഭഗവാന് വേണ്ടിയിട്ടുള്ളതാണ്. എല്ലാതും അതിനെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് ദാമോദര ലീലയില് ചലങ്കകള് ഭഗവാന്റെ ചലങ്കകള് ഒച്ചെടുക്കണ ഒരു ഇതുണ്ട്, ഒരു ലീലയുണ്ട്. ആ ലീലയില് ഭഗവാൻ വരുന്ന സമയത്ത്, ഭഗവാൻ ഇതെടുക്കേണ്ട സമയത്ത് എല്ലാ കൂട്ടുകാരും എല്ലാവരും കൂടെ എല്ലാവരും മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞ്. പക്ഷെ ഭഗവാൻ വരുന്ന സമയത്ത് ആ ചലങ്ക കിലുങ്ങാണ്. കാരണം ഭഗവാനുള്ള സമയത്ത് അപ്പൊ ആ ചലങ്കയ്ക്ക് അടക്കം അവബോധം ഉണ്ടെന്ന് പറയുന്നത്. അതെന്ന് പറഞ്ഞ അവബോധത്തിന്റെ പ്രവർത്തനം. അപ്പൊ ആ അവബോധം എല്ലാതും ഭഗവാന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ അത് നമ്മൾ ഭഗവാന് കൊടുത്തതിന് ശേഷം ആ പ്രസാദം നമ്മൾ ഭുജിക്കണം എന്ന് പറഞ്ഞു. അതിനാ പാപങ്ങൾ മാറുന്നത്. അപ്പൊ അത് നമ്മൾ ഭഗവാൻ ഒരിക്കലും ഇറച്ചോ മീനോ നമ്മൾ ഭുജിക്കാൻ കൊടുക്കില്ല. അതിനാ കൺസെപ്റ്റിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ നമ്മൾ കൊടുക്കുന്ന അങ്ങനത്തെ ആഹാരങ്ങളായിരിക്കും ഭഗവാന് കൊടുക്കുന്നത്. ആ ആഹാരങ്ങളായിരിക്കും നമ്മൾ കഴിക്കുന്നത്. അപ്പൊ നമ്മളത് ഭൗതികമായിട്ട് ചിന്തിച്ചാലും ആത്മീയമായിട്ട് ചിന്തിച്ചാലും കറക്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. ഭൗതികമായിട്ട് ചിന്തിച്ചാൽ തന്നെ നമുക്ക് ഇപ്പൊ സയൻസ് തന്നെ അത്ര ഡെവലപ്പ് ആയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആത്മീയം എന്ന് മാത്രമല്ല ഭൗതികമായിട്ടുമുള്ള ഉന്മേഷം നമുക്ക് കിട്ടിയിരിക്കും. അതിന് ഇതിന്റെ നമ്മളെ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും ഇമ്പോർട്ടൻസ് അതിന് നമ്മൾ ഭൗതികതയെ കൂടി തന്നെ ആത്മീയത വളർത്തണം. അതിന് പറഞ്ഞത് നമ്മൾ ഭഗവാന്റെ നാമങ്ങൾ, ഭഗവാന്റെ കാര്യങ്ങൾ, നമ്മൾ ഇന്ദ്രിയങ്ങൾ മുഴുവനും ഭഗവാനിൽ അർപ്പിക്കണം എന്ന് പറഞ്ഞതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇന്ദ്രിയങ്ങൾ അർപ്പിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മളെ ഭൗതിക കാര്യങ്ങളടക്കം ഓട്ടോമാറ്റിക് ആയിട്ട് ക്ലിയർ ആയിക്കൊണ്ടിരിക്കും. അപ്പോഴാണ് നമുക്ക് ആ സന്തോഷത്തിന്റെ അൾട്ടിമേറ്റ് സന്തോഷം എന്താണെന്ന് മനസ്സിലാവുന്നതും ആ സന്തോഷത്തിലേക്ക് നമ്മൾ ഉയരുകയും ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇനി ഓരോ സത്ത് രജസ് തമസ് ഇതിന്റെ ഓരോരുത്തരുടെ പ്രത്യേകതകൾ ഒന്നും കൂടെ പറയണേ. ഇപ്പൊ ഇതിൽ പറയുന്നത് ഫസ്റ്റ് സത്വഗുണമുള്ള വ്യക്തികൾ എന്ന് പറഞ്ഞാൽ അവരുടെ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളും മോചിക്കുന്ന ഈ ഗുണത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ സുഖത്താലും ജ്ഞാനത്താലും ബന്ധരാകും. അപ്പൊ നമ്മൾ സത്വഗുണത്തിൽ പോയി കഴിഞ്ഞാലും അവിടെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് ജ്ഞാനം ഉണ്ടാവും. നമുക്ക് എന്താ തെറ്റ്. ഇപ്പൊ നമുക്ക് ഇതിൽ തന്നെ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഇന്ന ഭക്ഷണം കഴിക്കേണ്ട, ഇന്ന ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഗുണം കിട്ടും, എന്റെ ശരീരത്തിന് ഇന്ന ഭക്ഷണമാണ് നല്ലത്, അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ നമുക്ക് ചെയ്യണം. കാലത്ത് നമ്മൾ ആക്ടിവിറ്റീസ്, നല്ല ആക്ടിവിറ്റീസ് കാലത്ത്. അപ്പൊ നമുക്ക് ആ ജ്ഞാനം കിട്ടി. അപ്പൊ ജ്ഞാനം കിട്ടും. അപ്പൊ അതിൽ നമുക്ക് സുഖം കിട്ടും കുറച്ചായിട്ട്. അങ്ങനെ ആ സുഖത്തിലും നമ്മൾ ആ ജ്ഞാനത്തിലും നമ്മൾ ആ ബന്ധസ്ഥരായി പോകും, അവിടെ നിന്ന് പോകും. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് അവർക്കുള്ള സത്വഗുണത്തിനുള്ള പ്രത്യേകത. അപ്പൊ അവർ അതിൽ നിന്ന് ഉയരാൻ ശ്രമിക്കില്ല. ഉയർന്നാലോ നമുക്ക് ആത്മീയമായിട്ടുള്ള വളർച്ച കിട്ടുള്ളൂ. ഇതെല്ലാതും ഭൗതികതയിലുള്ളതാണ്. അതൊരിക്കലും സത്വഗുണത്തിലുള്ള വ്യക്തികള് ആത്മീയത്തിലല്ല, അവര് ബെറ്റർ ദാൻ അതേഴ്സ്, മീൻസ് രജോ തമോ അത്രയുള്ളവരെ അവരേലും ബെറ്റർ ആണ്. പക്ഷെ സത്വഗുണത്തിലുള്ളവരും എൻജോയ് ചെയ്യുന്നുണ്ട്, രജോ ഗുണത്തിലുള്ളവരും എൻജോയ് ചെയ്യുന്നുണ്ട്, തമോ ഗുണത്തിലുള്ളവർ എൻജോയ് ചെയ്യുന്നുണ്ട്. എൻജോയ് ചെയ്യണില്ല എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ കാണുമ്പോ അവർ തെറ്റെന്ന് ചിന്തിക്കും. നമ്മൾ കാണുമ്പോ അവർ തെറ്റ് കടന്നുറങ്ങുന്നത് കാലത്തോട്ട് വൈകുന്നേരം വരെ ആണെങ്കിൽ. പക്ഷെ അവരുടെ രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. അതിന് ഭഗവാൻ അവർക്ക് ഉറങ്ങേണ്ട രീതിയിലുള്ള ലൈഫ് നെക്സ്റ്റ് ലൈഫിലേക്ക് അവർക്ക് കൊടുക്കുന്നത്. അവരുടെ ജീവിതം അതാണെന്ന് ആ നരകമാണ് അവർക്ക് പറ്റിയെന്ന് വെച്ചാൽ നരകത്തിലേക്ക് അവർക്ക് കൊടുക്കണതാണ്. അപ്പൊ അതേപോലെ തന്നെ ആഗ്രഹങ്ങൾ ഉണ്ടാവുമ്പോ ഭൗതിക ലോകത്തെയും ഈ ഭൗതികതയെയും നമ്മുടെ പ്രത്യേകിച്ച് ഭൂലോകത്തിൽ മാത്രം അത് നടക്കാൻ പറ്റുള്ളൂ. അപ്പൊ അവര് ഇതിങ്ങനെ ജനിച്ചുകൊണ്ടിരിക്കും. ഈ ജന്മത്തിൽ തന്നെ ഇങ്ങനെ ഓരോന്ന് ഈ ജന്മത്തിൽ ഇന്ന ആഗ്രഹങ്ങൾ, ഒരു വീട് വെക്കാൻ ആഗ്രഹം ഉണ്ട്, ആ വീട് വെക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു വീട് വെച്ചു, അടുത്ത വീട് വെക്കണം. അപ്പൊ ശരി, നീ അടുത്ത ജന്മത്തിൽ അടുത്ത വീട് വെച്ചോ. മനസ്സിലായി? ഞാൻ ജസ്റ്റ് സിമ്പിൾ ആയിട്ട് പറഞ്ഞാണ് എന്നത്. അപ്പൊ അങ്ങനെ അതിന് രജോ ഗുണം. അപ്പൊ രജോ ഗുണത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അളവറ്റ തൃഷ്ണാധികത്തിൽ. അപ്പൊ തൃഷ്ണയാണ് ഏറ്റവും ആഗ്രഹങ്ങൾ, അതായത് അതിന്റെ ഒരു ലിമിറ്റ്ലെസ് ആഗ്രഹം, അതാണ്ട് ഒരു ലിമിറ്റ് ഒന്നുമില്ല. അതായത് 100 കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന വ്യക്തിയാണെങ്കിൽ 150 കിലോമീറ്റർ സ്പീഡിൽ പോകണം. നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മൾ 100 കിലോമീറ്റർ സ്പീഡ് പോകുമ്പോൾ കുറച്ചുകൂടെ കൂടുതൽ സ്പീഡ് കൊടുക്കും. അതിനാ തൃഷ്ണ. അത് ലൈഫിലാണ്. ഇത് മൂന്നും കൺട്രോൾ ചെയ്യാതെ കഴിഞ്ഞാലോ നമുക്ക് ഈ 3 ആഗ്രഹങ്ങൾ, ഈ സത്ത് രജസ് തമോ, ഇത് മനസ്സിലാക്കി കഴിഞ്ഞ് അതിനനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാലോ നമുക്ക് അൾട്ടിമേറ്റ് ആയിട്ട് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഇതുപോലെ തന്നെ നെക്സ്റ്റ് തമോ ഗുണത്തിന്റെ പ്രത്യേകതയുള്ള ആൾക്കാരെ പറ്റി പറയുന്നത്
തമോ ഗുണമാകട്ടെ സർവ ശരീരങ്ങളെയും വ്യാമോഹിക്കുന്നതാണ്. ഈ ഗുണത്തിലെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധജീവാത്മാവിനെ കുടുക്കിയിടുന്നു. അപ്പൊ ഞാൻ പറഞ്ഞില്ല, അവരും എൻജോയ് ചെയ്യുന്നുണ്ട്, അങ്ങനെ അവരും നമ്മൾ കളയല്ല. അവരും ഉറങ്ങുമ്പോൾ വളരെ സന്തോഷം കിട്ടും, പ്രമാദമാണ്. അതായത് ഡ്രഗ്സ് അഡിക്ഷൻ, അവര് അതൊരു എൻജോയ്മെന്റ്, അത് അവർ എൻജോയ്മെന്റ് ആണ്. മനസ്സിലായി? അൾട്ടിമേറ്റ് നല്ല ഭക്ഷണം കഴിച്ച് നല്ല രീതിയിൽ ചെയ്യുന്ന അത് അവരെ എൻജോയ്മെന്റ് ആണ്. അതിന് ഭഗവാൻ ഫുള്ള് സ്വാതന്ത്ര്യം കൊടുത്തോളും. നിങ്ങൾക്ക് ഏത് ലെവലും ജീവിക്കാം. പക്ഷെ ഈ ലോകത്തില് ഇന്ന തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന ശിക്ഷ, ഇന്ന തെറ്റ് ചെയ്ത ഇന്ന ശിക്ഷ, ഇന്ന തെറ്റ് ചെയ്ത ഇന്ന ശിക്ഷ. അതായത് ഭൗതിക ലോകത്തിൽ തന്നെ പല ലോകങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. നമുക്ക് മോളിത്തെ ലോകത്തിലേക്ക് പോകണമെങ്കിൽ മോളിത്തെ ഇപ്പൊ പറയില്ലേ, ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ജയിലാണെന്ന് പറഞ്ഞു. 100% ജയിൽ. ഒരാൾക്ക് എന്താ പറയാ, കുറച്ചു നേരത്തേക്കുള്ള നല്ല ഭക്ഷണങ്ങൾ കിട്ടും. അത് കഴിഞ്ഞിട്ട് അതിനേലും ഒരെണ്ണത്തിൽ ഉപ്പുള്ളുണ്ടാവും, ഒരെണ്ണത്തിൽ മുളക്, അത്രയും വ്യത്യാസം ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇൻഡയറക്റ്റ് ആയിട്ട്, അല്ലെങ്കിൽ ഒരാളെ സ്വർണ്ണം ചെയിനോണ്ടും ബന്ധിച്ചിട്ടുണ്ടാവും, ഒരാളെ സാധാരണ ചെയിനോണ്ട് ബന്ധിച്ചിട്ടുണ്ടാവും. അപ്പൊ ആ സത്യം പറഞ്ഞ ഇതെല്ലാതും ഒന്നും തന്നെയാണ്. പക്ഷെ ഇതിന്റെ സ്റ്റെപ്പ് നമുക്കറിയാം. ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള കുറ്റവാളികളെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ജയിലിലേക്ക് ഇട്ടിരിക്കുക. അവർക്ക് അതിന്റെ കുറ്റം, അവരാ ക്യാരക്ടർ ചേഞ്ച് ആവുന്നതിനനുസരിച്ച് അവർക്ക് സ്ഥാനക്കയറ്റം കയറ്റിയാണ് ലാസ്റ്റിന് അവരെ പുറത്തേക്ക് വിടാം എന്ന് പറഞ്ഞ പോലെ. നമ്മളിപ്പോ സത്വഗുണത്തിലുള്ളവരുണ്ടെങ്കിൽ ലാസ്റ്റ് അയാൾ ഫസ്റ്റ് ലെവലിലുള്ള ആൾക്കാരായിരിക്കും. അവർക്ക് ആ ചെറിയ പണിഷ്മെന്റ് കൊടുത്ത് അവര് വിടുന്ന പോലെ തന്നെയാണ്. ഇതാണ് ഭൗതിക ലോകത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ സത്വഗുണം ഒരാളെ സുഖം കൊണ്ടുവന്ന, സത്വഗുണത്തിന്റെ പ്രത്യേകത ആൾക്ക് സുഖം കിട്ടണം, അവർക്ക് ജ്ഞാനം കിട്ടി. അപ്പൊ ഞാൻ സിമ്പിൾ ആയിട്ട് പറയാം, നമ്മൾ വീട് എങ്ങനെ ചെയ്യണമെന്നും, നമുക്ക് എവിടേക്കാണ് നെഗറ്റീവ്സ് ഉള്ളത്, നമുക്ക് എവിടെയാണ് പോസിറ്റീവ്സ് ഉള്ളത്, അപ്പൊ നെഗറ്റീവ്സ് നമ്മൾ കളഞ്ഞ് പോസിറ്റീവിലേക്ക് കൊണ്ടുവന്ന് അപ്പൊ നമ്മുടെ ലൈഫ് ഒരുവിധം സുഖമായിട്ട് പോകും. അപ്പൊ അങ്ങനെ അതാണ് സത്വഗുണം. അപ്പൊ അത് ആ സുഖം ആളെ ബന്ധിക്കണം. അതാണ് സത്വഗുണത്തിന്റെ പ്രത്യേകത. രജോ ഗുണം എന്ന് പറഞ്ഞത് കാമ്യ കർമ്മങ്ങൾ കൊണ്ട് ബന്ധിക്കണം. കാരണം അവർക്ക് എപ്പോഴും കർമ്മികളായിരിക്കും. രജോ ഗുണം എന്ന് പറഞ്ഞാൽ അവർക്ക് കർമ്മമായിരിക്കും അവർക്ക് ഇമ്പോർട്ടൻസ്. അതായത് നമ്മൾ ഇപ്പൊ ഏതെങ്കിലും ഒരു കാര്യങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ചില രജോ ഗുണമുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ഒരു അമ്പലത്തിന്റെ കാര്യം തന്നെയാണ്. അമ്പലത്തിൽ ഒരു ഉത്സവം നടക്കണമെന്നിരിക്കാം. രജോ ഗുണമുള്ളവരെ ശ്രദ്ധിച്ചാൽ അറിയാം, അവര് കംപ്ലീറ്റ് കാര്യങ്ങൾ അവിടെ ചെയ്യുന്നത് അവരായിരിക്കും. അവരെ മെന്റാലിറ്റി എന്ന് പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെയെങ്കിലും ചെയ്യുക, ആ ലെവലിൽ രജോ ഗുണം. പക്ഷെ സത്വഗുണമുള്ള വ്യക്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ മെയിൻ കാര്യങ്ങൾ, പൂവ്, പുഷ്പം, അങ്ങനത്തെ അതിന്റെ കൺട്രോളറൊക്കെ ആയിരിക്കും. പക്ഷെ ചെയ്യുന്നത് മുഴുവൻ രജോ ഗുണമുള്ളവരായിരിക്കും. ഈ തമോ ഗുണമുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ ഭാഗത്തേക്ക് വരില്ല. അതിന് തമോ ഗുണം. അവർക്ക് ഭഗവാനെ പറ്റിയോ മറ്റുള്ള കാര്യങ്ങൾക്ക് പറ്റിയോ അവര് വേറൊരു സുഖത്തെ പറ്റിയാണ് അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് തമോ ഗുണത്തുള്ള പ്രത്യേകത. അതിന് ഞാൻ രജോ ഗുണം കാമ്യകർമ്മം കൊണ്ട് ബന്ധപ്പെടും. പക്ഷെ ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമായിട്ട് ഉന്മാദം കൊണ്ട് ഒരാൾ ബന്ധിക്കും. അവർക്ക് അവരുടേതായ ഒരു സുഖം, മറ്റുള്ള സുഖങ്ങളായിട്ട് അവർക്ക് ബന്ധമില്ല. അതിന് ഡ്രഗ് അഡിക്റ്റും പിന്നെ അങ്ങനത്തെ നെഗറ്റീവ് ആയിട്ടുള്ളത് അവര് അതില് സന്തോഷം. അവർക്ക് സത്യത്തിൽ പറഞ്ഞ സന്തോഷം എന്താണെന്ന് അറിയില്ല. അവർക്ക് അറിയണ സന്തോഷം വെച്ച് അവർ എൻജോയ് ചെയ്യണം. അതാണ് തമോ ഗുണം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യേണ്ട അല്ലെങ്കിൽ ചില സമയത്ത് നമുക്കറിയാം, നമ്മളെ കാലത്തുള്ള ക്യാരക്ടർ ആയിരിക്കില്ല ഉച്ചയാകുമ്പോഴുള്ള ക്യാരക്ടർ ആയിരിക്കില്ല വൈകിട്ടാകുമ്പോൾ. സാധാരണ കാലത്ത് കുറച്ച് സാത്വിക, കാലത്ത് എണീറ്റ് വരുമ്പോ കുറച്ച് സാത്വിക മൂഡിലായിരിക്കും. പിന്നെ രജോ ഗുണ മൂഡിലേക്ക് വരും, തമോ ഗുണ മൂഡിലേക്ക് വരും. ഇത് ജീവിതത്തിൽ തന്നെ ചില സമയത്ത് നമ്മൾ ചിലപ്പോൾ ഒരു വർഷം അല്ലെങ്കിൽ 6 മാസമോ, നമ്മൾ സാധാരണ ശബരിമല അമ്പലത്തിലൊക്കെ പോകുമ്പോൾ കാലത്ത് എണീറ്റ് 41 വ്രതമൊക്കെ എടുക്കുമ്പോൾ വളരെയധികം കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമ്മൾ അപ്പൊ ഒരു പർട്ടിക്കുലർ പീരീഡിൽ നമ്മൾ നല്ലതായിരിക്കും. ആ സമയത്ത് നമുക്ക് സത്വഗുണം മുന്നിട്ട് നിൽക്കണ്ടാവും. കുറച്ച് കഴിയുമ്പോൾ അത് രജോ ഗുണത്തിലേക്ക് മാറാം. അത് ലൈഫിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അൾട്ടിമേറ്റ് തമസ് രജസ് സത്വഗുണത്തിലേക്ക് നമുക്ക് പോകണം എന്ന് പറയുന്നത്. അതിന് സത്വഗുണം രജോ തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും ചില സമയത്ത്. ഇപ്പൊ നമ്മള് 41 വ്രതം എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ രജസ് തമോ ഗുണങ്ങൾ കീഴടക്കും. ചിലപ്പോ രജസ് നമുക്ക് ആഗ്രഹം ഉണ്ടാകും, വണ്ടി വാങ്ങിക്കണം, അപ്പൊ മറ്റുള്ള ഒന്നും ചിന്തിക്കില്ല, ആ കാര്യം നടത്താൻ വേണ്ടി മാത്രം പ്രയത്നം, അപ്പൊ അത് രജസ്സായി. മറ്റു ചിലപ്പോ തമസ് സത്യരജസ്സുകളെയും ജീവിതത്തിൽ എപ്പോഴും ആധിപത്യത്തിൽ മത്സരം. അപ്പൊ ഇത് ഈ ആഗ്രഹങ്ങളും നമ്മുടെ സത്വഗുണവും നമ്മുടെ തമസ് ഇതൊക്കെ എപ്പോഴും നമ്മളെ ലൈഫിൽ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ അതിപ്പോ എല്ലാതും കഴിഞ്ഞ് ഇനി എന്തിനു വേണം, ഞാൻ എന്തിനു പ്രവർത്തിക്കണം എന്നൊക്കെ മനസ്സിലാക്കി വരുമ്പോൾ തമോ ഗുണം കഴിയും. പിന്നെ ഇല്ല, എനിക്ക് എന്തെങ്കിലും ചെയ്യണം, എനിക്ക് എന്തെങ്കിലും പ്രവർത്തിക്കണം, എനിക്ക് അത് ചെയ്യണം, അപ്പൊ രജോ ഗുണമായി. ഇല്ല, പിന്നെ എന്താണ് സത്വഗുണമാണ്, എനിക്ക് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളാണ്, എനിക്ക് അങ്ങനത്തെ ഒരു സാറ്റിസ്ഫാക്ഷൻ വേണം. അപ്പൊ അതിനു വേണ്ടി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അത് സത്വഗുണത്തിലേക്ക് പോകും. അപ്പൊ ഇത് നമ്മളെ മനസ്സിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പൊ നമ്മൾ അൾട്ടിമേറ്റ് നമ്മൾ ശ്രദ്ധിച്ച് സത്വഗുണത്തിലേക്ക് നീങ്ങണം എന്നാണ് പറയുന്നത്.
പിന്നെ അതിന് പറഞ്ഞത് നമുക്ക് സത്വഗുണം എന്ന് പറഞ്ഞത് പ്രകൃതിയിൽ ബന്ധസ്ഥനാണെങ്കിൽ കൂടിയും നമുക്ക് അത് ഡെവലപ്പ് ചെയ്യാനുള്ള കഴിവ് നമുക്ക് ഭഗവാൻ തന്നിട്ടുണ്ട്. അതിന് ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണത്തെ വളർത്തി രജതമസ്സുകളെ തോൽപ്പിക്കാം. അതിന് നമ്മൾ കുറെ റൂൾസുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ റൂൾസുകൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാലോ നമുക്കറിയാം, ഒരു കുട്ടി ABCD പഠിക്കണമെങ്കിൽ ആദ്യം എഴുതിപ്പിച്ചിട്ട് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ വെറുതെ ഇരുന്ന് ABC പഠിക്കൂല എന്ന് പറഞ്ഞ പോലെ കുറെ റൂൾസുകൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ റൂൾസ് കൂടെ പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ആ വ്യക്തി നമ്മൾ സ്കൂളിൽ പോകാണ്ട് ഒരു കുട്ടിക്ക് ഡോക്ടറേറ്റ് കിട്ടൂല. അപ്പൊ ആ സ്കൂളിൽ പോകണം എന്ന് പറഞ്ഞ പോലെ തന്നെ. അപ്പൊ അത് പരിശീലിച്ചു കഴിഞ്ഞാൽ നമുക്കത് ലഭിക്കും. അതിന് ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണത്തെ വളർത്തി രജതമസ്സുകളെ തോൽപ്പിക്കാം. അതാണ് നമ്മളെ ഹരേകൃഷ്ണ പ്രസ്ഥാനത്തിൽ നമ്മൾ ചെയ്യണത് തന്നെയാണ്. കുറെ റൂൾസുകൾ ഉണ്ട്, ആ റൂൾസുകൾ ഫോളോ ചെയ്ത് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഒരു വ്യക്തി ഇന്ന് 3 മണിക്ക് എനിക്ക് ക്ലാസ് എടുക്കണം എന്ന് പറയുമ്പോഴും ഞാൻ അതിനെപ്പറ്റി കുളിച്ചത്. അപ്പൊ നമുക്കൊരു കൺട്രോളർ ഇൻഡയറക്റ്റ് ആയിട്ട് ഉണ്ടാവണം, അല്ലെങ്കിൽ നമ്മളെ ലൈഫ് മാറും. അതാണ് അതിന്റെ ടൈമിങ്ങിനൊക്കെ ഇമ്പോർട്ടൻസ്. അതിന് ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണത്തെ വളർത്തി രജതമസ്സുകളെ തോൽപ്പിക്കാം. രജഗുണം വർദ്ധിപ്പിച്ച് സത്തമസ്സുകളെ കീഴടക്കാനും തമോ ഗുണത്തെ പോഷിപ്പിച്ച് സത്യരജസ്സുകളെ നശിപ്പിക്കാനും സാധിക്കും. ഇപ്പൊ ഇതിന്റെ ഓരോ കാര്യങ്ങൾ പറയുന്നത് രജസ് തമസിന്റെ. ഇങ്ങനെ ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങൾ ഉണ്ടെങ്കിലും സ്ഥിര നിശ്ചയമുള്ളവർക്ക് സത്വഗുണത്താൽ അനുഗ്രഹീതരായി തീരാം. അപ്പൊ 3 ഗുണങ്ങൾ ഉണ്ട്, പക്ഷെ നമുക്ക് അത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അതാണ് നമ്മൾ പറയുന്നത്, നമ്മൾ കണക്ട് ആവണം ആരെങ്കിലും ആയിട്ട്. അതായത് പ്രത്യേകിച്ച് നമ്മളെ ഭക്തരായിട്ട് അല്ലെങ്കിൽ ഗുരുക്കന്മാരായിട്ട് കണക്ട് ചെയ്യണം. അതിന് നമ്മൾ പ്രയത്നിക്കണം. അങ്ങനെ പ്രയത്നിച്ചാൽ അവരെ വഴി നമുക്ക് സത്വഗുണത്തിലേക്കുള്ള മാർഗങ്ങൾ അവർ പറഞ്ഞു തരും. ഇപ്പൊ 4 നിയമങ്ങൾ ഉണ്ട് എന്ന്, അത് ഇങ്ങനെ ചെയ്യണമെന്ന് ആരെങ്കിലും പറഞ്ഞു തരുമ്പോൾ നമ്മൾ തമോ ഗുണമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് അവർ പോവില്ല. രജോഗുണം രജവും സത്വഗുണം കൂടെ മിക്സ് ആയിട്ട് ഇരിക്കുന്ന ആൾക്കാരിന് കുറച്ച് അങ്ങോട്ട് ലാഞ്ചനോടുകൂടി പോവാം. മനസ്സിലായി? സത്വഗുണത്തിലുള്ളവർ തീർച്ചയായിട്ടും പോകും. അപ്പൊ അതിന് പറഞ്ഞ നമ്മള് ജപവും കാര്യങ്ങൾ, നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികൾക്ക് തന്നെ മാത്രമേ ഈ ലെവലിലേക്ക് ഉയരാൻ പറ്റുള്ളൂ. അതിന് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ളത് സുദുർലഭ എന്നുള്ളൊരു ഇതുണ്ട്, ശ്ലോകം ഉണ്ട്, വിട്ടുപോയത്. അതായത് ഇത്രേ ഉള്ളൂ. അതായത് നമ്മള് ഭഗവാന്റെ ഒരു ഇതിലേക്ക് എത്തണമെങ്കിൽ വളരെയധികം ജന്മങ്ങൾക്ക് ശേഷമാണ് നമുക്ക് അങ്ങനത്തെ ഒരു ടേസ്റ്റ് വരുള്ളൂ എന്നാ പറഞ്ഞത്. ഭഗവത്ഗീത തന്നെ പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു ടേസ്റ്റ് വരണമെങ്കിൽ തന്നെ നമ്മൾ അത്ര അധികം ജന്മങ്ങൾക്ക് ശേഷം. അപ്പൊ അങ്ങനത്തെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മ പിന്നെ അതൊട്ടും വിട്ടുകളയരുത്. നമുക്ക് മനസ്സിലാക്കണം, നമ്മൾ സത്വഗുണത്തിലേക്കുള്ള വഴിയിലാണ്. നമ്മള് വേറെ എന്ത് നെഗറ്റീവ്സ് ഉണ്ടെങ്കിലും, കാരണം നമ്മളെപ്പോഴും ചിന്തിക്കാം നമുക്ക് നെഗറ്റീവും പോസിറ്റീവും നമ്മുടെ ലൈഫിൽ ഉണ്ടാവും, അതിന് ഒരു ഡൗട്ടും ഇല്ല. നമ്മൾ ഇന്നത് ചെയ്ത്, ചിലർ പറയുന്നുണ്ട് നീ പൂജിക്കുന്നുണ്ടല്ല പിന്നെ നിനക്ക് എന്താ പ്രശ്നം, നിനക്ക് ഇതുണ്ട് വരുന്നത്, അത് ഇതായിട്ട് ബന്ധമില്ല. നമ്മളെ കർമ്മങ്ങളാണ് കണക്റ്റഡ്. ആ കർമ്മങ്ങളിന്റെ കാരണം 4 പാപങ്ങൾ അടക്കം പറയുന്നുണ്ട്. ഓരോ പാപങ്ങൾ ഓരോ സെക്ഷൻസ് ഉണ്ട്. അപ്പൊ ഈ ചില പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പാപത്തിന്റെ കർമ്മബലം ഈ സമയത്തായിരിക്കും കിട്ടുന്നത്. ആ സമയത്ത് നമുക്ക് കിട്ടിയിരിക്കും. അത് ആ കർമ്മബലമായിട്ട് കണക്റ്റഡ് ആണ്. ആ കർമ്മബലം കണക്റ്റഡ് ചെയ്യുന്ന ഈ ഭഗവാന്റെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഭഗവാൻ ഇതൊക്കെ സൃഷ്ടിച്ച് തന്നിട്ടുണ്ട്, അതിനെ നിയന്ത്രിക്കാനുള്ള ആൾക്കാരും തന്നിട്ടുണ്ട്, അവർ നിയന്ത്രിച്ചുകൊണ്ട് പോകണമെന്നുള്ളൂ. അപ്പൊ നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മ സത്വഗുണത്തിലേക്ക് ഉയരാൻ ശ്രമിക്കണം. പിന്നെ അതുപോലെ സത്വഗുണമുള്ള വ്യക്തികളും രജോ ഗുണമുള്ള വ്യക്തികളെയും അതേപോലെ തമോ ഗുണമുള്ള വ്യക്തികളെയും പറ്റി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. കാരണം നമുക്കറിയാം 9 ദ്വാരങ്ങൾ ഉണ്ടെന്നറിയാം നമ്മുടെ ശരീരത്തിലെ. 9 ദ്വാരങ്ങളും അത്തരം പ്രകാശമാനമായിരിക്കും. അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന വെച്ച് കഴിഞ്ഞാല് നമ്മളെ കണ്ണുകൊണ്ട് കാണുന്നത് നല്ല വസ്തുക്കൾ എന്നല്ലാതെ നല്ലതായിട്ട് നമുക്ക് തോന്നും. അതാണ് കണ്ണ്. ചെവി, അത് നമ്മൾ നല്ല ശബ്ദങ്ങൾ, ഭഗവാന്റെ കീർത്തനം അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കൂല. അതിന് സത്വഗുണത്തിന്റെ പ്രത്യേകത. നല്ല ഭക്ഷണങ്ങള്, നല്ല ഇതൊക്കെ വരുമ്പോൾ അവര് സത്വഗുണ വ്യക്തികളായിരിക്കും. അപ്പൊ നമുക്കൊരു വ്യക്തിനെ കാണുമ്പോ അല്ലെങ്കിൽ നമ്മളാണോ നമുക്ക് അങ്ങനെ ആയ ഒരു സത്വഗുണത്തിലേക്ക് നമ്മൾ വളർന്നിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കണമെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ കാണുന്ന കാര്യങ്ങള്, ചിലൊരു കാലത്ത് തൊട്ട് വൈകുന്നേരം വരെ പിക്ചറും വേറെ കാര്യങ്ങളും അങ്ങനത്തെ ഫിലിംസും ഞാൻ കണ്ണുകൊണ്ട് കാണുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കണ്ണുകൾ അപ്പൊ സത്വഗുണത്തിലല്ല. മനസ്സിലായി? അപ്പൊ അതിന് സത്വഗുണം എന്ന് പറയുമ്പോ
നമ്മൾ കാണുന്നത് ആ രീതിയിലുള്ള വ്യക്തികളെ ആയിരിക്കും. അതുപോലെ തന്നെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ നെഗറ്റീവ്സ് അല്ലാണ്ട് അവർ പോസിറ്റീവ്സ് ആയിട്ട് കളക്ട് ചെയ്യാവുന്ന മൈൻഡിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ, കാരണം നമുക്കറിയാം എല്ലാ വ്യക്തികളിലും ഭഗവാന്റെ അംശമുണ്ട്. അപ്പൊ എല്ലാവരും അതിന് നമ്മൾ നമസ്ത കൊടുക്കണം. എല്ലാവരും നമ്മൾ വണങ്ങണം, എല്ലാവരും ഭഗവാനെയാണ് നമ്മൾ വണങ്ങുന്നത്, അല്ല അവരെ എല്ലാം നമ്മൾ വണങ്ങുന്നത്. അപ്പൊ അതിനതിന്റെ ഉദ്ദേശം. അപ്പൊ കണ്ണുകള്, ചെവികള്, നാസാധാരങ്ങള്, വായ്, ലിംഗം, മലധാരം, ഇതൊക്കെ നമ്മള് ശുദ്ധമായിരിക്കും, പരിശുദ്ധമായിരിക്കും. നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെതായ എല്ലാ ബെറ്റർമെന്റും അതിന് പറയണമെന്ന് വെച്ചാൽ നമ്മുടെ ശരീരം ഇമ്പ്രൂവ് ചെയ്യും. നല്ല സാത്വികമായിട്ടുള്ള ശരീരങ്ങള് ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ ചിന്തകളടക്കം മാറും, നമ്മുടെ അവബോധം മാറും. അത് നമുക്ക് പ്രാക്ടിക്കലായിട്ട് അറിയാവുന്നതായിരിക്കും. കാരണം മാംസാദികൾ കഴിക്കുന്ന വ്യക്തികളെയും ശുദ്ധമായിട്ട് ഇതായിട്ട് കഴിക്കുന്ന വ്യക്തികളെയും കമ്പയർ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ, അവർ വെറുതെ സിമ്പിളായിട്ട് എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കിയാൽ അറിയാം, അവർ പെട്ടെന്ന് ജമ്പ് ചെയ്യും. കുറച്ച് സാത്വികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തികളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് വളരെ, അതിന് ഞാനൊരു എൻ്റെ ഒരു ലൈഫിൽ തന്നെ ഉണ്ടായ ഒരു എക്സാമ്പിൾ പറയാ. അതായത് നമ്മള് അതുപോലെ തന്നെ ഈ പ്രസ്ഥാനത്തിലുള്ളതാണ്. അവരെ ഫസ്റ്റ് 2 കുട്ടികൾ ഉണ്ടായി. അപ്പൊ ആദ്യത്തെ കുട്ടിക്ക് ആള് ഒരു ആയുർവേദത്തിന്റെ ഒരാൾ തന്നെയായിരുന്നു. ആള് ആദ്യത്തെ കുട്ടിയിൽ ഉണ്ടായ സമയത്ത് ആള് ഫുള്ള് ഇറച്ചും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുത്തു. കാരണം ആള് ഫോറിനിലായിരുന്നു, യൂറോപ്പിലെ എന്തോ കൺട്രീസിലായിരുന്നു. അപ്പൊ അവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ കൊടുത്ത് ആ കുട്ടീനെ വളർത്തി. പിന്നെ രണ്ടാമത്തെ പ്രഗ്നന്റ് ആയപ്പോ ഈ കുട്ടീനെ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളെ ലെവലിൽ തന്നെ ഈ പച്ചക്കറിയും അങ്ങനത്തെ സാത്വികമായിട്ട് ലെവലിൽ. പക്ഷെ 2 കുട്ടികളും ഇപ്പൊ ഏകദേശം ഒരു 10-12 വയസ്സൊക്കെ ഉണ്ട്. അവർ രണ്ടുപേരും കേട്ടേണ്ടത് ഡിഫറെന്റ്. അപ്പൊ ഇത് പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതാണ് നമ്മൾ സാത്വികമായിട്ടുള്ള ഭക്ഷണം, സാത്വികമായിട്ടുള്ള ലെവലിലേക്ക് നമ്മൾ ഉയരുമെന്ന് പറയുന്നത്. ഈ രജോഗുണത്തിന്റെ പറയുമ്പോ രജോഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ബലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകും. അപ്പൊ രജോഗുണത്തിന്റെ പ്രതി നമ്മൾ രജോഗുണ അതിഥികളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും രജോഗതിയാണ്. വിവാഹം കഴിച്ചോ തീർച്ചയായിട്ടും രജോഗുണം നമുക്ക് വന്നു കഴിഞ്ഞു. കാരണം പിന്നെ നമുക്കൊന്നും നിയന്ത്രിക്കാൻ പറ്റില്ല, എല്ലാതും നമ്മളെ കൺട്രോളിലല്ല. അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് അതിന് പറഞ്ഞത് നമ്മളെ ഇതിൽ 90% രജോഗുണ ഉള്ള വ്യക്തികളായിരിക്കും എന്ന് പറയുന്നത്. കാരണം അത് ഇതിൽ പറയുന്നുണ്ട്, നമ്മൾ ഭഗവതിൽ തന്നെ പറയുന്നുണ്ട്. അത് വൈവേക ജീവിതം എന്ന് പറയുമ്പോൾ തന്നെ രജോഗുണം. അതിന് നമുക്ക് ശരിക്കും ആശ്രമങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ആശ്രമത്തിൽ കൂടി, അതായത് മുക്തി 4 തരം കഴിഞ്ഞിട്ട് ലാസ്റ്റ് വരുന്ന വർണ്ണാശ്രമങ്ങളൊക്കെ വന്നിട്ടുള്ള അതിലാണ്. അപ്പൊ ഇതിൽ വരുന്ന രജോഗുണം എന്നുള്ള പ്രത്യേകതയുള്ള വ്യക്തികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആസക്തി, അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, അവര് അതിനു വേണ്ടി എന്തും പ്രവർത്തിക്കും. അതിന് നമ്മൾ അസുരന്മാരെ ക്യാരക്ടറിസ്റ്റിക് രജോഗുണാണ്. അവരെന്ന് പറഞ്ഞാൽ അതിനു വേണ്ടി തപസ് ചെയ്യാൻ പറ്റില്ല, തല മുറിച്ചിട്ട് ഇറങ്ങുന്ന തപസ് ചെയ്യുന്ന രംഗങ്ങൾ നമുക്കറിയാം. അതിനു വേണ്ടി അവർ എന്തും ചെയ്യും. അതാണ് രജോഗുണ പ്രത്യേകത. അതുപോലെ തന്നെ തമോ ഗുണം വരുമ്പോ അവർക്കുണ്ട് തേജസ്സില്ലായ്മ, പിന്നെ പ്രമാദം, വ്യാമോഹം. അവരുടേതായ ഒരു ലോകത്തിലേക്ക് അങ്ങോട്ട് താഴാണ്. അവർക്ക് ഈ അതിന് പറയാം, അവര് അതോ ലോകത്തിലേക്കാണ് പോകുന്നത്. അവർ നീച ഇവൻ പറഞ്ഞ മൃഗങ്ങളിലേക്കേലും താഴെയായിട്ടുള്ള ജന്മങ്ങളിലാണ് പിറവിയെടുക്കാന്ന് പറഞ്ഞത്. ഈ നമ്മുടെ ഭൗതിക ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂലോകത്തിലല്ല, അതിനേലും താഴെയായിട്ടുള്ള അത്ര നീച ഇതിലേക്ക് പോകുന്നു പറഞ്ഞു. തമോ ഗുണം ഏറ്റവും പാടില്ലാത്ത ഗുണമാണ് തമോ ഗുണം. അപ്പൊ നമുക്ക് നമ്മളിൽ 90% ആൾക്കാരിലും ചിലപ്പോൾ രജോ ഗുണമായിരിക്കാം. രജോ ഗുണത്തിൽ തന്നെ കുറച്ച് തമോ ഗുണം ഉണ്ടാവും, കുറച്ച് സത്വ ഗുണം ഉണ്ടാവും. ഇതാണ് നമ്മളൊരു റേഞ്ച്. ഇതിൽ നിന്ന് നമുക്ക് മുകളിലേക്ക് വരണം. പിന്നെ ഓരോരുത്തരും മരണശേഷം സാത്വികർ മരിക്കുമ്പോൾ, രജസ് മരിക്കുമ്പോൾ, അല്ലെങ്കിൽ തമോ ഗുണമുള്ളവർ മരിക്കുമ്പോൾ ഉണ്ടാവുന്ന ലോകങ്ങളെ പറ്റിയാണ് പറയുന്നത്. സാത്വികർ മരിക്കുമ്പോൾ അതായത് നിർമ്മലമായ ഉത്കൃഷ്ടമായ ഗ്രഹങ്ങളെ പറയില്ലേ, നമ്മളെ ഭൂലോകത്തിൽ നിന്ന് മുകളിലേക്കുള്ള ഗ്രഹങ്ങള്, ഋഷീശ്വരന്മാരല്ലോ, അങ്ങനെ ആ ലോകങ്ങളിലേക്ക് നമ്മൾ ഉയരുന്നതാണ് പറയുന്നത്. അത് ഭൗതിക ലോകമാണ്. പക്ഷെ അസാധ്യത്തിന്റെ ലെവലിലേക്ക് നമ്മൾ ഉയർന്നുകൊണ്ടിരിക്കും. രജോ ഗുണത്തിലാണെങ്കിലോ നമ്മൾ കർമ്മം ചെയ്യുന്നവർക്കിടയിൽ ജനിക്കുന്നവരാണ്. അതായത് ഇവിടെ നമ്മൾ വീണ്ടും ജനിക്കും. കാരണം നമുക്ക് കർമ്മം ചെയ്യാൻ ബാക്കിയാണ്. അപ്പൊ നമ്മൾ വീണ്ടും ഇവിടെ ജനിച്ചിരിക്കും. തമോ ഗുണത്തിൽ ഇരിക്കുന്നവരാകുമ്പോൾ മൃഗങ്ങളായിട്ടാണ് അവർ പിറക്കുന്നത്. കാരണം തമോ ഗുണം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ റേഞ്ചാണ്. അപ്പൊ അവര് തീർച്ചയായിട്ടും അടുത്ത ജന്മത്തിൽ അവർ മൃഗങ്ങളായിട്ട് തന്നെയാണ് ജനിക്കുന്ന പറയുന്നത്. പിന്നെ സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സാത്വികഗുണത്തിലാണെന്ന് പറയപ്പെടുന്നു. രജഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തി ഫലം ദുഃഖമാകുന്നു. തമോ ഗുണത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യവും അജ്ഞാതമാകും. ഇത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്വഗുണം നമുക്കറിയാം. സത്വഗുണം എന്ന് പറയുന്നത് വിശുദ്ധമാണ്, പ്യൂരിറ്റിയാണ് അവരുടെ മനസ്സെപ്പോഴും. അതിന് ശരിക്കും സത്വം പ്യൂരിറ്റി. ഇപ്പൊ പ്യൂരിറ്റി ഇസ് ലൈഫ് ഓഫ് സോൾ എന്ന് പറഞ്ഞത് ആ പ്യൂരിറ്റി ഉണ്ടാവും അവർക്ക്. അതാണ് ശരിക്കും സോൾ എന്ന് പറയുന്നത്. ആ സോളിന്റെ പ്യൂരിറ്റിയാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. രജോഗുണത്തിൽ ചെയ്യുന്ന പ്രവർത്തനം, കാരണം രജോഗുണക്കാരെ പ്രത്യേകത എന്ന് വെച്ചാൽ അവർ ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ ഒരു സന്തോഷം കിട്ടും. അത് കഴിഞ്ഞാൽ അപ്പൊ അടുത്ത ദുഃഖമാണ്. കാരണം അടുത്ത ആഗ്രഹം വരുന്നു. ഒരു മൊബൈൽ വാങ്ങിച്ച് ആ മൊബൈൽ വാങ്ങിക്കുന്നവരെ അവർ കഷ്ടപ്പെട്ട് മൊബൈൽ വാങ്ങിക്കും. 20,000-30,000 വേണ്ടി അതിനു വേണ്ടി എന്തും ചെയ്തത് വാങ്ങിക്കും. വാങ്ങിച്ചു കഴിഞ്ഞാൽ 2 ദിവസം കഴിയുമ്പോൾ അടുത്ത മൊബൈലിലേക്ക് പോകും.
കാരണം അപ്പേക്ക് അടുത്ത ആഗ്രഹം അതിന് വീണ്ടും വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അതിനപ്പോ അവരെ ഫലം എപ്പോഴും ദുഃഖമായിരിക്കും എന്ന് പറഞ്ഞു. തമോ ഗുണത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യവും അജ്ഞാനവുമാണ്. അവർക്ക് പിന്നെ നല്ലത് ഏതെന്നും കൂടെ അറിയില്ല, അങ്ങനത്തെ അവസ്ഥയാണ് അവർക്ക് മൊബൈലിലെ ഏത് ഫംഗ്ഷൻ അങ്ങനത്തെ രീതി ചിന്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒന്നും അറിയില്ല. അവര് അങ്ങനത്തെ പ്രശ്നങ്ങളിലേക്കാണ് അവർ തരാം. അപ്പൊ ഒരിക്കലും നമുക്കില്ല ഉണ്ടാവാൻ പാടില്ലാത്തതാണ് തമോ ഗുണം. അപ്പൊ തമോ ഗുണം അതന്നെ നമ്മളെ മത്സ്യാംസാരങ്ങൾ ഇങ്ങനെ 4 യമനിയമങ്ങളും നമ്മളെ ഇതിൽ വരുന്നത്. കാരണം അത് ഏറ്റവും ഡേഞ്ചറസ് ആണ്. അത് തമോ ഗുണത്തിലേക്കാണ് നമുക്ക് പോകണം. അവർക്ക് ഉയരാനടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. രജോ ഗുണ വ്യക്തികൾക്ക് വീണ്ടും നമുക്ക് സത്വഗുണത്തിലേക്ക് വരുന്ന ഭക്തിമാർഗങ്ങളിലേക്ക് നമുക്ക് പുരോഗമിക്കാം. പക്ഷെ തമോ ഗുണത്തിലുള്ള വ്യക്തികളെ ഒരിക്കലും നമുക്ക് ഉയർത്താൻ പറ്റില്ല. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ അതാണ് അത്തരം കാരുണ്യവാനായ നമ്മളെ ചൈതന്യ മഹാപ്രഭു അവർക്ക് പ്രഭുവിനെ അറിയാം. അതിന് കാരണം ലാസ്റ്റ് ജപം അറ്റ്ലീസ്റ്റ് ജപിക്കുക. ആ ജപിക്കുന്നതോടുകൂടി ഭഗവാന്റെ നാമം ജപിക്കുന്നതോടുകൂടി നമുക്ക് ആ ആത്മീയ ലെവലിലേക്ക് ഉയരാൻ പറ്റും, തമോ ഗുണത്തിലുള്ള ലെവലിലേക്ക് ഉയരാൻ പറ്റും. അതിനെ ലാസ്റ്റ് ഞാൻ എന്റെ സ്ലൈഡിൽ കാണിക്കുന്നുണ്ട്. കാരണം അതിലെ ഏറ്റവും എക്സാമ്പിളിന് വാൽമീകിയുടെ കഥ. തമോ ഗുണത്തിലുള്ള അത്തരം ലെവലിൽ ഉയരണമെന്ന് വെച്ചാൽ ഭഗവാന്റെ നാമജപമാണ്. ആ നാമജപത്തിന് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതാണ് തമോ ഗുണത്തിലുള്ള ആൾക്കാരെ അടക്കം നമുക്ക് ഉയർത്താൻ പറ്റും നാമജപം ഉണ്ടെങ്കിൽ. പക്ഷെ സാധാരണ രീതിയിൽ നമ്മൾ വൈദിക ഇതിൽ വെച്ചിട്ട് നമുക്ക് ഉയർത്താൻ പറ്റില്ല. അങ്ങനെയാണ് ചൈതന്യ മഹാപ്രഭു വരുന്നത് തന്നെ. കാരണം ഈ പതിതമായ ആത്മാക്കൾ ഉയർത്തണമെങ്കിൽ ഇങ്ങനെ പറഞ്ഞിട്ട് വൈദിക കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ഉയർത്തണമെങ്കിൽ ഭഗവാൻ തന്നെ രണ്ടാമത് അവതരിക്കുക ചെയ്തത്. പിന്നെ നെക്സ്റ്റ് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ശരീര സംബന്ധമായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ജീവിതത്തിൽ തന്നെ അമൃത ആസ്വദിക്കാം. അപ്പൊ ഇതില് ശരീരസ്ഥന കാരണം നമുക്കറിയാം ഈ 3 ഗുണങ്ങളെ ആരാണ് അതിക്രമിക്കുന്നത് ആ വ്യക്തിയാണ് ശരിക്കും ഭക്തിയുദ്ധ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഭക്തി ഇല്ലാന്നെല്ലാം പറഞ്ഞു, എല്ലാവർക്കും ഭക്തി ഉണ്ടാവും. കാരണം ഇത് ക്ലാസ് കേൾക്കുന്നവരെല്ലാവർക്കും അവര് ഒരു ടച്ച് ഇല്ലെങ്കിൽ അവർ ഈ ക്ലാസ് കേൾക്കാൻ വരില്ല. അതിന് ആ ക്ലാസ് അടക്കം കേൾക്കാത്ത മൈൻഡ് ഇല്ലാത്ത ആൾക്കാരായിരിക്കും തമോ ഗുണ ആൾക്കാർ. അവർക്ക് വരില്ല. രജോ ഗുണമുള്ള വ്യക്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവർ ക്ലാസ് പകുതി കേട്ടിട്ട് അവരുടെ മൈൻഡ് വേറെ എവിടെയെങ്കിലും പോകും. അവർ രജോ ഗുണമുള്ളവരായിരിക്കും. സത്വഗുണമുള്ള പറഞ്ഞു കഴിഞ്ഞാൽ ആ ആത്മീയ ക്ലാസ് ഫുൾ ടൈം അവർ ഒരു ശ്രദ്ധിച്ച് കേൾക്കും. ഇതിന് സത്ത് രജസ്തമം നമ്മൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ രജോ തമസ്സുള്ളവരിനെ ആ ബാധിക്ക് വരില്ല. രജോ ഗുണങ്ങളും വരും, പക്ഷെ പകുതി അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിൽ ചെയ്യുമ്പോൾ വേറെ പലതായിരിക്കും ചിന്തിച്ചുകൊണ്ടിരിക്കും. ക്ലാസ്സും കാണുന്നുണ്ടാവും, പലതും വേറെ ചിന്തിക്കും. അവർ രജോ ഗുണമായിരിക്കും. സത്വഗുണമാണെങ്കിൽ അവൾ കറക്റ്റ് ആയിട്ട് ക്ലാസ് മുഴുവൻ അറ്റൻഡ് ചെയ്തിരിക്കും. അവർ മനസ്സ് അങ്ങനെ തന്നെ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നതാണ്, നമ്മളെ സ്വഭാവം വെച്ചിട്ടുള്ള ഒരു ക്യാരക്ടർ പറഞ്ഞാണ്. അപ്പൊ അതിന് കാരണം അത്ര ആഗ്രഹമായിരിക്കും ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാൻ. എത്ര ആഗ്രഹമുണ്ടോ അത്രയും നമുക്ക് സത്വഗുണം ഉയർന്നു നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം ശ്രവണം, കീർത്തന, സ്മരണം ഈ 3 കാര്യങ്ങളാണ് ഭഗവാനിൽ പറയുന്നത്. അപ്പൊ ശ്രവണത്തിന് നമുക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടോ ഭഗവാന്റെ? അത് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം. ചിലവിടത്ത് പോകുമ്പോ ഭഗവാന്റെ കാര്യങ്ങൾ ഒരു 10 പേരുണ്ടെങ്കിൽ ഭഗവാന്റെ കാര്യം പറയുന്ന സമയത്ത് അതിൽ 1-2 പേര് വളരെ ഇങ്ങോട്ട് വരും കേൾക്കാൻ വേണ്ടി. അവരൊന്ന് ആലോചിക്കുക, അവർക്ക് ഭഗവാനുള്ള കണക്ഷൻ ഉണ്ട്. അല്ലാത്തൊരു ഭാഗത്തേക്ക് വരില്ല. അവർ ചിലർ നെഗറ്റീവ് പറയുന്നവരുണ്ടാവും, അത് തമോ ഗുണം. അവരെ നമ്മൾ ചെന്ന് പറയാനേ പാടില്ല എന്ന് പറയുന്നത്. അത്രയും ഡേഞ്ചർ ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആ ലെവലിലേക്ക് ഉയർന്നിട്ടില്ല, അവർ ഉയർത്തി വരണം. അപ്പൊ അറ്റ്ലീസ്റ്റ് നമ്മള് ചെയ്യേണ്ടത് തമസിൽ നിന്ന് രജസിലേക്കും, രജസിൽ നിന്ന് സത്വഗുണത്തിലേക്കും, സത്വഗുണത്തിൽ നിന്ന് വിശുദ്ധ ഗുണത്തിലേക്ക് വരണം എന്നാണ് പറയുന്നത്. ഇനി ഇതിന്റെ പ്രത്യേകത കാരണം നമ്മള് സത്വഗുണത്തിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് ഉണ്ടാകുന്ന ഗുണങ്ങളാണ് പറയുന്നത്. കാരണം ആ ലെവലിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതല്ലെങ്കിൽ വിശുദ്ധ സത്വഗുണത്തിലേക്ക് വരുമ്പോഴേക്കും അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരാള് എന്താണ് അപമാനം, കാരണം അപമാനം ഇതൊക്കെ നമ്മളെ ശരീരത്തിനാണ് ബാധിക്കുന്നത്. അപ്പൊ അതാണ് പ്രകാശത്തിന്റെ ആസക്തിയുടെ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്കും വെറുപ്പുണ്ടാകുന്നില്ലയോ. അതാണ് പ്രകാശത്തിന്റെ ആസക്തി, വ്യാമോഹം ഇവയുടെ അസാന്നിധ്യത്തിൽ ആർക്കും വെറുപ്പ്. അതായത് ഇങ്ങനത്തെ യാതൊന്നില്ലെങ്കിൽ, അതായത് നമ്മൾ പറയില്ല നമുക്ക് നെഗറ്റീവോ പോസിറ്റീവോ നമുക്ക് കണക്ട് ചെയ്യില്ല. ഒരാൾ നമ്മളെ പറ്റി നല്ലത് പറഞ്ഞാലും ഒരാളെ പറ്റി നമ്മൾ നെഗറ്റീവ് പറഞ്ഞാലും നമുക്ക് ആക്ഷൻസ് ഉണ്ടാവില്ല. അങ്ങനെ അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടായാൽ പ്രകൃതി ഗുണങ്ങളാവുന്ന പ്രകൃതികരങ്ങളായി കുറച്ചിങ്ങനെ പോകും രേഷ്മ. അപ്പൊ അതുപോലെ തന്നെ മൺകട്ടയും കല്ലും പൊന്നും ഇതൊക്കെ വ്യത്യസ്തമില്ല ആൾക്ക്. ഇതൊക്കെ അങ്ങനെ വരുമ്പോഴാണ് ആ ലെവലിലേക്ക് നമ്മൾ ഉയരുമ്പോഴാണ് നമ്മൾ സത്വഗുണത്തിലേക്ക് ഉയർന്ന് അല്ലെങ്കിൽ വിശുദ്ധ സത്വഗുണത്തിലേക്ക് നമുക്ക് ഉയരാൻ പറ്റുള്ളൂ. അതാണ് ശരിക്കും ഒരു ഭക്തന്റെ പ്രത്യേകതയാണ്. അപ്പൊ ഈ ലെവലിലേക്ക് നമ്മൾ ഉയരാന്നാണ് പറയുന്നത്.
പിന്നെ ഇതിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു ശ്ലോകം ഇത് മാഞ്ച വ്യഭിചാരാണ് ഭക്തി യോഗേന സേവത സഗുണ സംബന്ധത്തിൽ ബ്രഹ്മോദയ കൽപ്പത. ഏത് പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. ഇതിലെ കൺക്ലൂഷൻ ശരിക്കും പറയുന്നതാണ്. ഭഗവാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞെങ്കിലും, കാരണം രജോ ഗുണം എന്താണെന്നും തമോ ഗുണം എന്താണെന്നും ഭൗതിക പ്രകൃതി എന്താണെന്നും രജോ ഗുണത്തിന്റെ പ്രശ്നങ്ങൾ എന്താണെന്നും തമോ ഗുണത്തിന്റെ പ്രശ്നങ്ങൾ എന്താണെന്നും അതുപോലെ തന്നെ സത്വഗുണത്തിന്റെ ഗുണങ്ങള്, സത്വഗുണത്തിലുണ്ടായ പ്രശ്നം, സത്വഗുണം മാത്രം വെച്ച് ഇരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ ബന്ധസ്ഥനായി പോകുന്നു. നമ്മൾ ജീവാത്മാക്കളോട് വരുമ്പോ എന്തായാലും ഈ 3 ഗുണത്തിൽ നമ്മൾ വെട്ടിയിരിക്കുന്നു. ഇതൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ഇതിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മാത്രമേ ആത്മീയ ലോകത്തിലേക്ക് കടക്കാൻ പറ്റുമെന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. അൾട്ടിമേറ്റ് അത് കഴിഞ്ഞിട്ട് ഭഗവാൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് അത് കടക്കണമെങ്കിൽ ഏറ്റവും ഷോർട്ട് കട്ട് ആയിട്ടുള്ള മെത്തേഡ് എന്ന് പറയുന്നത് ഏത് പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. അപ്പൊ നമ്മള് ഇതിൽ അൾട്ടിമേറ്റ് ഭഗവതിയിൽ ശ്ലോകം പറഞ്ഞ് നിർത്തുന്നത് ഈ ശ്ലോകമാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് ഈ ചാപ്റ്ററിൽ. കാരണം നമ്മള് ഭക്തിയുത സേവനം അത് മാത്രം, അതായത് 2 പ്രോബ്ലം നമുക്കുള്ളൂ. ഒന്നിൽ ആസക്തി അല്ലെങ്കിൽ വിരക്തി. മനുഷ്യനുള്ള പ്രത്യേകത ഒന്നിൽ ആസക്തി അല്ലെങ്കിൽ വിരക്തി. ഈ ആസക്തി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. വിരക്തി കാരണം നമുക്ക് എപ്പോഴും ആഗ്രഹമാണ്, അല്ലെ? ഏതൊരു മനുഷ്യനും ആഗ്രഹം ഉണ്ടാവും. അപ്പൊ ആ ആസക്തിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. വിരക്തി എന്ന് പറഞ്ഞാൽ ഒന്നും വേണ്ടാന്ന്, അത് വളരെ ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് ഒന്നും വേണ്ടാന്ന് വെക്കാന്ന് പറഞ്ഞാൽ വളരെ ടഫാണ്. പക്ഷെ നമുക്ക് എന്തെങ്കിലും ആഗ്രഹം, നമുക്ക് പറഞ്ഞ ഒരു ഐസ്ക്രീം, ഇനിയും ഈ ഐസ്ക്രീം തിന്നോ എന്ന് പറയാൻ നമുക്ക് ആഗ്രഹം ഉണ്ട്. ഒരു ഐസ്ക്രീം ഇവിടെ വെച്ചിട്ട് നമ്മൾ കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നം. അതിന് ഭക്തിയുദ്ധ ഭഗവാൻ പറയണത് ഞാൻ ഐസ്ക്രീമാണ്. അതായത് ആ ഭക്തിയുദ്ധ സേവനം ചെയ്യും. കാരണം നമ്മളെ ഇന്ദ്രിയങ്ങളെ മുഴുവനും ഭഗവാന്റെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക. അതായത് കണ്ണുകൊണ്ട് ഭഗവാനെ കണ്ണുകൊണ്ട് ഭഗവാനെ കണ്ടുകൊണ്ട് ഭഗവാന്റെ അലങ്കാരങ്ങൾ ചെയ്യുക, ഭഗവാന്റെ പൂക്കൾ ചെയ്യുക, അതായത് അമ്പലങ്ങളിൽ ചെയ്യുക. ഇതൊക്കെ നമ്മളെ ആഗ്രഹങ്ങൾ, ഇതൊക്കെ നമ്മളെ ആഗ്രഹം ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ ഡൈവേർട്ട് ചെയ്യണം. അങ്ങനെ ഡൈവേർട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് വളരെ പെട്ടെന്ന് ഈ നെഗറ്റീവ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്ന് സത്വഗുണത്തിലേക്ക് വരാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഇന്നത് ചെയ്യാൻ പാടില്ല ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുള്ളൂ. കാരണം നമ്മളെ മൈൻഡ് അങ്ങനെ. പക്ഷെ ഇന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ അത് ചെയ്യും. മനസ്സിലായി? അപ്പൊ അത് കുഴപ്പമില്ല. അപ്പൊ നമ്മളത് ചെയ്യാൻ പറയണം. ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറയുന്നത് അതിന് ഭഗവാന്റെ കാര്യങ്ങളിൽ ഏർപ്പെട്ട് ചെയ്യാൻ. അത് തന്നെയാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഏത് പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ബ്രഹ്മപദമാണ്, ഭഗവാന്റെ ലോകമാണ്. ഭഗവാന്റെ ലോകത്തിലെത്തണമെങ്കിൽ ഈ 3 ഗുണങ്ങളെയും നമ്മൾ മാറ്റിയിരിക്കണം. അതുപോലെ തന്നെ ഭഗവാൻ എപ്പോഴും ത്രിഗുണം എന്ന് പറയുന്നത് ഭഗവാന് ഗുണമില്ല എന്നല്ല, ഭഗവാൻ ഈ ഗുണത്തിൽ ബന്ധപ്പെട്ടില്ല. ആ ലെവലിലേക്ക് നമ്മൾ ഉയർന്നു കഴിഞ്ഞാല് നമ്മളെ ഭഗവാന്റെ അതേ ക്വാളിറ്റിയിലേക്ക് നമുക്ക് വരാൻ പറ്റും. ഒരു രാജാവിനും സേവനനും കിട്ടുന്ന ആ ഒരു ലെവലിലേക്ക് നമുക്ക് കിട്ടാൻ പറ്റും. അതാണ് ഈ ഇന്നത്തെ ക്ലാസ്സിന്റെ ഒരു കൺക്ലൂഷൻ ആയിട്ട് വരുന്നത്. അപ്പൊ അതിന്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞു. എത്രയും അത് പറഞ്ഞു ഏത് പരിസ്ഥിതി അതിന് പറഞ്ഞത്. ഇപ്പൊ നാരദ മഹർഷി വാൽമീകിക്ക് കൊടുക്കുന്ന ഒരു ഇതാണ്. അപ്പൊ അത്രയും ഡേഞ്ചർ ആയിരുന്നു, കാട്ടാളനായിരുന്നു. അപ്പൊ ആ കാട്ടാളന്റെ ലെവലിൽ നിന്നിട്ട് അയാൾ കറക്റ്റ് ആയിട്ട് നാരദൻ പറഞ്ഞു കൊടുത്ത ആ ഇൻസ്ട്രക്ഷൻസ് കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്ത കാരണം കൊണ്ട് അതാണ് താമസിക ലെവലിലുള്ള വ്യക്തിക്കടക്കം ഭഗവാന്റെ നാമം ഉച്ചരിച്ച് ഭഗവാന്റെ ലെവലിലേക്ക് ഉയരാൻ പറ്റും എന്ന് പറഞ്ഞതിന്റെ ഒരു എക്സാമ്പിൾ ആണ് കാണിച്ചിട്ടുള്ളത്. ആ വ്യക്തി ആ വാൽമീകി എന്നുള്ള ഒരു വലിയൊരു മഹർഷിയായിട്ട് മാറുന്നതാണ്. അപ്പൊ ഇതാണ് നമുക്ക് എത്ര ഗുണങ്ങളും എത്ര ഡേഞ്ചേഴ്സ്, നമ്മൾ തമോ ഗുണത്തിലാണെങ്കിൽ കൂടിയും നമുക്ക് ഉയരണമെങ്കിൽ നമ്മൾ ഒരു ഗുരുവിനെ അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള വ്യക്തികളെ പ്രത്യേകിച്ച് ഭക്തരെ കഴിഞ്ഞ് അവരനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ത്രിഗുണങ്ങളിൽ അവർ പറഞ്ഞ അതാണ് ഈ സ്ലൈഡിൽ പറഞ്ഞത്. ഏത് പരിസ്ഥിതിയിൽ എന്ന് പറഞ്ഞത് നമ്മളെ എന്ത് തന്നെയായാലും നമുക്ക് വരാവുന്ന ആളത് എന്തായാലും വരും, അത് ഉറപ്പാണ്. ഇപ്പൊ നമ്മൾ ഇത് ചെയ്തില്ലെങ്കിലും വരും, ചെയ്താലും വരും. അത് നമുക്കറിയാന്ന് വെച്ചാൽ നമുക്ക് ഇത് ചെയ്താൽ നമുക്ക് എന്തെങ്കിലും ഭഗവാനെങ്കിലും കിട്ടുമല്ല. ഇത് ചെയ്തില്ലെങ്കിലോ ഭഗവാനും കിട്ടാൻ പറ്റില്ല, നമുക്ക് കിട്ടേണ്ടത് മുഴുവൻ കിട്ടുകയും ചെയ്യും. അപ്പൊ ഇതിന് തന്നെ ഒരു ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ ഇതെന്താ ചെയ്യുന്നോണ്ട് നമുക്ക് നഷ്ടമില്ല. ഭൗതികമായിട്ട് നമുക്ക് കുറെ കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നത് ഭൗതികമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ സത്വഗുണത്തിൽ ജീവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഞാൻ പറഞ്ഞില്ല, നമ്മളെ വീട്ടില് നമ്മൾ നല്ല ഭക്ഷണം കഴിക്കണം, നല്ല കാലത്ത് എണീക്കണം, അങ്ങനത്തെ നല്ല കാര്യങ്ങൾ അപ്പൊ ഭൗതികമായിട്ട് കിട്ടുന്നത്. അതിന് പറഞ്ഞ ആ ത്രിഗുണങ്ങളിൽ നമ്മൾ പതുക്കെ അത് പറഞ്ഞ് നമ്മൾ ഈ ജന്മത്തിൽ തന്നെ കിട്ടണമെന്നില്ല അതിന്റെ ഫലം. അതും പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് ഈ ജന്മത്തിലല്ലെങ്കിൽ അടുത്ത ജന്മത്തിലും കിട്ടും, അല്ലെങ്കിൽ പൂർവ്വ ജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള
കർമ്മഫലമാണ് നമുക്ക് ഈ ജന്മത്തിൽ കിട്ടുന്നത്. അതിൽ ചിലപ്പോൾ നെഗറ്റീവ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും. നമുക്ക് ഈ കർമ്മത്തിൽ കിട്ടും, അടുത്ത ജന്മത്തിൽ നമ്മൾ ഈ ജന്മത്തിൽ ചെയ്തിട്ടുള്ള അടുത്ത ബാലൻസ് കിട്ടും. ഈ ജന്മത്തിൽ എത്രയും നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ അത് മുഴുവൻ അടുത്ത ജന്മത്തിലേക്ക് കിട്ടും. അതിന് പറയാം നമ്മളെ ഭൗതികത, അത് ആത്മീയത മാത്രം നമുക്ക് അടുത്ത ലൈഫിലേക്ക് ഡൈവേർട്ട് ആവുള്ളൂ. അതായത് അടുത്ത ലൈഫ് ക്യാരി ഫോർവേഡ് ആയി പോകും, മുന്നിലേക്ക് പോകും. ബാക്കി എല്ലാതും ഇപ്പൊ ഞാൻ എന്താണ് ഏത് കോഴ്സ് എന്ത് പഠിച്ച് എന്ത് നമ്മൾ ഈ ലോകത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് മുഴുവനും നമ്മുടെ മരണത്തിന് ശേഷം അത് നശിച്ചു പോകും. പക്ഷെ നമുക്കുള്ളത് ആപ്പാടെ ഉള്ളത് നമ്മുടെ ആത്മീയം മാത്രം, അത് മാത്രം ഡൈവേർട്ട് ആവുള്ളൂ. അത് നമ്മൾ നോക്കിയാലേ അറിയാം. ചില കുട്ടികൾ ചില കാര്യങ്ങൾ അവരുടെ വീട്ടിൽ വളരെ അങ്ങനത്തെ കുട്ടികൾ. ഇപ്പൊ ഞാനിപ്പോ ഒരു ക്ലാസ്സിൽ, നമ്മുടെ ക്ലാസ്സിൽ തന്നെയാണ് ഒരു കുട്ടി. ആ കുട്ടി ചെറിയ കുട്ടികളുടെ ക്ലാസ്സാണ്, അവര് 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയത്. ആ കുട്ടി വാരില്ലെങ്കിൽ ആ കുട്ടി വന്നിരിക്കും ക്ലാസ്സിൽ, ഒരു മനുഷ്യനില്ലെങ്കിൽ. ആ കുട്ടിക്ക് ആ ക്ലാസ് കണ്ടില്ലെങ്കിൽ വിഷമം, മനസ്സിലായി? അപ്പൊ അതിന് അതിന്റെ പ്രത്യേകത. അപ്പൊ അത് നമുക്ക് വളരെ അത്ഭുതപ്പെട്ടിട്ടുള്ളതാണ്. നമുക്കിത് കാണാവുന്നതാണ്, അത് നമുക്ക് പ്രാക്ടിക്കലായിട്ട് കാണാം. അവരെ ജന്മങ്ങള് അങ്ങനെയാണ്. അങ്ങനത്തെ ജന്മങ്ങളുള്ള കുട്ടികളുണ്ടെങ്കിൽ അത് തന്നെയാണ്. അപ്പൊ നമുക്ക് അടുത്ത ജന്മത്തിൽ, ഈ ജന്മത്തിൽ എനിക്കിത് കിട്ടില്ല എന്നല്ല. നമ്മുടെ ജന്മം എന്ന് പറഞ്ഞാൽ നമ്മൾ കറക്റ്റ് ആയിട്ട് പുനർജന്മത്തിൽ വിശ്വസിക്കുന്നതാണ്. അപ്പൊ നമ്മൾ പുനർജന്മത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കാൻ നമുക്കറിയാം. അപ്പൊ അതിലേക്ക് എത്തണമെങ്കിൽ അൾട്ടിമേറ്റ് നമ്മള് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാം. അതിൽ നമ്മൾ വരുന്ന വരായികൾ നോക്കാതിരിക്കും. വരുന്നത് എന്തായാലും നമുക്ക് ലഭിക്കും. പക്ഷെ ഇത് കഴിഞ്ഞാൽ ഭഗവാനും കിട്ടും. അതാണ്. അപ്പൊ ത്രിഗുണങ്ങളിൽ നിന്ന് നമ്മൾ സത്വഗുണത്തിൽ വിശുദ്ധ സത്വഗുണത്തിൽ എത്തണം. അങ്ങനെ ഭഗവാൻ എന്ന് പറഞ്ഞത് ഭഗവാന്റെ നമ്മുടെ സ്വരൂപം എന്ന് പറഞ്ഞാൽ ശരിക്കും ഭഗവാന്റെ രൂപം തന്നെയാണ്. കാരണം ഭഗവാന്റെ അംശം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ രൂപം തന്നെയായി. അപ്പൊ ആ ഭഗവാന്റെ രൂപത്തിൽ എത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന് കിട്ടുന്ന എല്ലാ ഗുണങ്ങളും നമുക്ക് കിട്ടും. അത് കിട്ടണം എന്ന് വെച്ചാൽ നമ്മൾ ഭൗതികത നമ്മൾ മാറണം. ഭൗതികത മാറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് നമുക്ക് മാറാൻ പറ്റില്ല. തമസ് രജസ് തമോ ഗുണീയ നിയമക്കുരുക്കി പെട്ടിട്ടിരിക്കണം. അത് നമ്മൾ പതുക്കെ പൊട്ടിച്ച് കയറണം. അതിന് നമ്മളെ ഭക്തരെ, അതുപോലെ നമ്മളെ ഗുരുക്കന്മാരെ നമ്മള് സ്വീകരിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കണം. ഹരേ കൃഷ്ണ. പിന്നെ ഇത്രേ ഉള്ളൂ. അപ്പൊ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കണം. താങ്ക് യു. ഹരേ കൃഷ്ണ. 1 മണിക്കൂർ. ഓക്കെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ജസ്റ്റ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കും. ഞാൻ എന്റെ ഒരു ഐഡിയ വെച്ചിട്ടൊക്കെ പറഞ്ഞത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പഞ്ചകൽപതരൂപേച്ച കൃപാസിന്ധ്യേവച്ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ, രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.